Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare. Jaya Radha Govinda Radhe, Jaya Jagannatha Jaya Baladeva Jaya Subhadra, Jaya Gauranitai Jaya Gauranitai, Jaya Prabhupada Srila Prabhupada, Jaya Gurudeva, Jaya Gurudeva, Nittai Gaura Hari Bol, Nittai Gaura Hari Bol. Hare Krishna. Hare Krishna. Hare Krishna. നമ്മൾ ഭഗവത്ഗീത ക്ലാസ്സിൽ ഇന്ന് 7ാമത്തെ ദിവസം. ഭഗവത്ഗീത എത്ര അധ്യായങ്ങളുണ്ട്? മൊത്തം എത്ര അധ്യായങ്ങളാണുള്ളത് ഭഗവത്ഗീതയിൽ? 18 അധ്യായങ്ങൾ. 18 അധ്യായങ്ങളെ നമ്മൾ 3ആയിട്ട് ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, അടുത്ത 6 അധ്യായങ്ങൾ ഭക്തിയോഗം, പിന്നെ ജ്ഞാനയോഗം. നമ്മള് ആദ്യത്തെ 6 അധ്യായങ്ങൾ കർമ്മയോഗം, ആദ്യത്തെ 6 അധ്യായങ്ങൾ കഴിഞ്ഞു. അപ്പൊ ഇന്ന് നമ്മള് ഭക്തിയോഗം തുടങ്ങുകയാണ്. ഭക്തിയോഗം ആദ്യത്തെ അധ്യായമാണ്, അതായത് 7ാമത്തെ അധ്യായം, ജ്ഞാന വിജ്ഞാന യോഗം. അപ്പം ആദ്യം തന്നെ പ്രാർത്ഥനയോട് കൂടി നമുക്ക് തുടങ്ങാം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപാ ഗദാ മഹ്യം ദദാതി സ്വപദാന്തിഹം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം ത്വം സജീവം സാദ്വൈതം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യ ദേവം ശ്രീരാധാ കൃഷ്ണ പാദാൻ സഹഗണ ശ്രീ വിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധു ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. ഭക്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാരൂഢേ ദേവി നമാമി ഹരിപ്രിയേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്ത വൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. അധ്യായം 7 തൊട്ട് 12 വരെയുള്ള അധ്യായം എന്ന് പറയുന്നത് ഭക്തി യോഗമാണ്. അപ്പൊ കഴിഞ്ഞ അധ്യായത്തിന്റെ പേരെന്തായിരുന്നു? 6ാമത്തെ അധ്യായം നമ്മൾ എന്തായിരുന്നു പഠിച്ചത്? ധ്യാനയോഗം. അതെ, ധ്യാനയോഗം. അതായത് അഷ്ടാംഗ യോഗത്തെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കി.
എന്നാൽ 6ാമത്തെ അധ്യായത്തില് അവസാനത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, യോഗിനാം അഭി സർവേഷാം മദ്ഗതേരന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമയയുക്ത തമേ മതഃ. അപ്പൊ ഭഗവാൻ പറയുന്നു, യോഗിനാം അഭി സർവേഷാം, യോഗികളിൽ വെച്ച് ഏറ്റവും വലിയ യോഗി ഏതാണ്? മദ്ഗതേൻ അന്തരാത്മാന, അതായത് ഭഗവാനെ തന്നെ മനസ്സിൽ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്നവൻ, അവനാണ് ഏറ്റവും വലിയ യോഗി. ബാക്കിയുള്ള യോഗികളെക്കാളും ഏറ്റവും ഉയർന്ന യോഗി എപ്പോഴും ഭഗവാനെ സ്മരിച്ചു കൊണ്ടിരിക്കുന്നവനാണ്. ശ്രദ്ധാവാൻ ശ്രദ്ധ എന്ന് പറയുമ്പോൾ അത്രയും വിശ്വാസത്തോടു കൂടി, ഭഗവാനെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മനസ്സിൽ സ്മരിക്കുന്നവൻ ആരാണോ അവനാണ് ഏറ്റവും നല്ല യോഗി എന്ന് ഭഗവാൻ പറയുന്നു. അപ്പൊ നമ്മൾ വിശ്വാസത്തോടു കൂടി ഭഗവാനെ സേവിക്കുക. എങ്ങനെയാണ് നമ്മൾ ഭഗവാനെ സേവിക്കേണ്ടത്, എന്താണ് ഭക്തിയുത സേവനം എന്നെല്ലാം നമ്മൾ ഈ ഭക്തിയോഗയിൽ മനസ്സിലാക്കുന്നു. അപ്പൊ 6ാമത്തെ അധ്യായം 3 തൊട്ട് 6 വരെ കർമ്മയോഗം, നിഷ്കാമ കർമ്മം എങ്ങനെ ചെയ്യുന്നു, ഭഗവാൻ എങ്ങനെയെല്ലാം അർപ്പിച്ചു ചെയ്യുന്നു, ഇതെല്ലാം നമ്മൾ കഴിഞ്ഞ അധ്യായങ്ങളിൽ മനസ്സിലാക്കി. അപ്പോൾ 7ാമത്തെ അധ്യായത്തിലെ ആദ്യത്തെ ശ്ലോകം നമുക്ക് നോക്കാം. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമനഃ പാർത്ഥ യോഗം യുഞ്ജന്മദാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തിപുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നു, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനെ എങ്ങനെ നമുക്ക് മനസ്സിൽ പൂർണ്ണ ബോധത്തോടെ പൂർണ്ണ വിശ്വാസത്തോടു കൂടി മനസ്സിൽ എപ്പോഴും ഭഗവാനെ ഓർക്കാൻ കഴിയുന്നു, ആ യോഗം എങ്ങനെയാണ്, അത് എങ്ങനെയെന്ന് സംശയങ്ങളെല്ലാം നീങ്ങി നിനക്കറിയാനായിട്ട് ഞാൻ പറയാം, കേൾക്കൂ. അപ്പൊ ഭഗവാൻ ഇവിടെ തച്ഛൃണു എന്ന വാക്കിന്റെ അർത്ഥം കേൾക്കൂ എന്നാണ്. അപ്പൊ ഭക്തി യോഗം 9 തരം ഭക്തിയുത സേവനങ്ങളുണ്ട്. അതിൽ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയുത സേവനങ്ങൾ. അതിൽ ആദ്യം പറയുന്നതാണ് ശ്രവണം, കേൾക്കൂ. നമ്മൾ ഏറ്റവും ഇമ്പോർട്ടന്റ്, ഏറ്റവും പ്രധാനപ്പെട്ടതാണ് കേൾക്കുക എന്നുള്ളത്. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കണം. ഭഗവാനെ നമ്മൾ ഇതുപോലെയുള്ള ഭഗവത്ഗീത ക്ലാസ്സുകളിലും സത്സംഗങ്ങളിലും എല്ലാം ചേർന്ന് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കുകയാണ്. നമ്മൾ ആരാണെന്ന് നമ്മൾ തിരിച്ചറിയുകയാണ്. നമ്മൾ ഭഗവാന്റെ അംശമാണ്. നമ്മളെല്ലാം മറന്ന് ഒരു മായാലോകത്ത് പെട്ടുകിടക്കുകയാണ് നമ്മൾ എല്ലാവരും. അപ്പൊ ഈ ശബ്ദ പ്രമാണം, ശബ്ദത്തിൽ നിന്ന് ഭഗവാനെ കുറിച്ച് നമ്മൾ കേട്ടുകൊണ്ടാണ് ഭഗവാനെ നമ്മൾ ആദ്യമായി മനസ്സിലാക്കുന്നത്. അത് ആരിൽ നിന്ന് കേൾക്കണം? എവിടെ നിന്നെങ്കിലും കേട്ടാൽ മതിയോ? നമ്മൾ എവിടെ നിന്നാണ് ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത്? ഭഗവാനെ കുറിച്ച് കേൾക്കാനാണെങ്കിൽ നമുക്കറിയാം, ജസ്റ്റ് നമ്മള് യൂട്യൂബില് കൃഷ്ണ എന്ന് അടിച്ചു കൊടുത്താൽ മതി, പല കാര്യങ്ങളും ഭഗവാനെ കുറിച്ച് കേൾക്കാം. പക്ഷെ നമ്മൾ എവിടെ നിന്നാണ് കേൾക്കേണ്ടത്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഗുരുപരമ്പരയിലൂടെ. ഗുരുശിഷ്യ പരമ്പരയിൽ കൂടെ വേണം നമ്മൾ ഭഗവാനെ മനസ്സിലാക്കാൻ. ബാക്കിയുള്ളവർക്ക് ആ ശാസ്ത്രങ്ങളിൽ ഉള്ള രീതിയിലായിരിക്കില്ല പറയുന്നത്. അപ്പൊ ഗുരുശിഷ്യ പരമ്പരയിൽ കൂടി നമ്മൾ ഭഗവാനെ കേൾക്കണം. അങ്ങനെ വേണം നമ്മൾ കേൾക്കാൻ. അപ്പം ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നു, നമ്മൾ എല്ലാം ശ്രീമദ് ഭാഗവതം എന്ന് പറയുന്നത് എന്താണ്? പരിഷത്ത് മഹാരാജാവ് ശുകദേവ ഗോസ്വാമിയിൽ നിന്ന് കേൾക്കുകയാണ് ചെയ്തത്, ശ്രവിക്കുകയാണ് ചെയ്തത്. അപ്പൊ ആ ശ്രവണം, നാമം ജപിച്ചാൽ തന്നെ നമ്മൾ ശ്രവിക്കുന്നുണ്ട്. നാമജപിക്കുമ്പോൾ എന്താണ്? നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലുമ്പോൾ നമ്മൾ കേൾക്കുന്നു, അത് ശ്രവണം. പിന്നെ ഭഗവാനെ കുറിച്ച് കേട്ടത് നമ്മൾ സ്മരിക്കുന്നു, അപ്പം ശ്രവണമായി. പിന്നെ കീർത്തനം, നമ്മൾ നാവ് കൊണ്ട് ഭഗവാനെ സ്തുതിക്കുന്നു, ഭഗവാന്റെ നാമം ജപിക്കുന്നു, അത് കീർത്തനമാണ്. അതുപോലെ നമ്മൾ ഭഗവാനെ കുറിച്ച് പറയുമ്പോഴുമെല്ലാം നമ്മൾ സ്മരിക്കുന്നു. അപ്പൊ ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, ഈ 3 കാര്യങ്ങളും നാമജപത്തിൽ കൂടെ തന്നെ നമ്മൾക്ക് ലഭിക്കുകയാണ്. അപ്പൊ ഭക്തിയുത സേവനത്തിൽ ആദ്യത്തെ 3 എണ്ണമാണ് ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം. അപ്പോ നമ്മൾ ആദ്യം തന്നെ, ഇവിടെ ഭഗവാനും അതാണ് അർജുനന്റെ അടുത്ത് പറയുന്നത്, നീ കേൾക്കൂ അർജുന.
ജ്ഞാനം തേഹം സവിജ്ഞാ നമിദം വക്ഷ്യാമ്യശേഷതഃ യജ്ഞാത്വാനേഹ ഭൂയോന്യാ ജ്ഞാതവ്യമവശിഷ്യതേ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഞാൻ ഇനി പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ പിന്നെ നിനക്ക് വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ നമ്മളുടെ ഈ ജ്ഞാനം, ആധ്യാത്മികമായിട്ടുള്ള ഈ ജ്ഞാനമെല്ലാം എല്ലാവർക്കും ഗ്രഹിക്കാൻ കഴിയുന്നതല്ല. അപ്പൊ ഭഗവാൻ ഇവിടെ അർജുനന് എന്തൊക്കെയാണ് അതീന്ദ്രിയ ജ്ഞാനത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ്. ഞാൻ ഇതെല്ലാം നിനക്ക് പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ നിനക്ക് വേറൊന്നും അറിയേണ്ടതായിട്ടില്ല. മനുഷ്യാനാം സഹസ്രേഷു കശ്ചിദ്യത്യതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിൻ മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ എല്ലാവർക്കും ഈ ഒരു ജ്ഞാനം കിട്ടില്ല. ഇവിടെ നമുക്ക് ഈ ഒരു പിക്ചറിൽ നമുക്ക് അറിയാം എത്ര പേരാണ് മാരത്തോണിന് പങ്കെടുക്കുന്നത്. അതില് അവസാനം എത്തുന്നത് എത്ര പേരായിരിക്കും? കുറെ പേര് ഓടുന്നതിന്റെ ഇടയിൽ പകുതി വെച്ച് നിർത്തി പോവുകയാണ്. അപ്പോൾ ആയിരക്കണക്കിന് ആളുകൾ ഭഗവാനെ കുറിച്ച് അറിയാൻ ആ പൂർണ്ണതയിൽ എത്താനായിട്ട് ശ്രമിക്കും. എന്നാൽ അങ്ങനെ പൂർണ്ണതയിൽ എത്തിയവരിലും ഒന്നിലേറെ പേർ എന്നെ അറിയുന്നതുമില്ല. അങ്ങനെ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചാലും അറിയുന്നില്ല. അപ്പൊ എന്താണ് ഈ പൂർണ്ണത എന്ന് പറയുന്നത്? ഭൗതിക ലോകത്ത് പൂർണ്ണത, നമ്മുടെ ജീവിതത്തിൽ പൂർണ്ണത നേടി എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ ജനിക്കുന്നു, ജനിച്ചു കഴിയുമ്പോൾ തന്നെ അമ്മയും അച്ഛനും ആ കുട്ടിയെ ഏറ്റവും വലിയ സ്കൂളിൽ പഠിപ്പിക്കണം. എന്തിനാണ്? ഏറ്റവും ആ സമൂഹത്തിൽ ഒരു വില വേണം. കൂടാതെ ആ ഏറ്റവും വലിയ സ്കൂളിൽ പഠിപ്പിച്ചാൽ ഏറ്റവും വലിയ നല്ല ജോലി കിട്ടും. നല്ല ജോലി എന്ന് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്ന ജോലി കിട്ടും. എന്തിനാണ് ഇത്രയും ശമ്പളമുള്ള ജോലി? അപ്പൊ അതനുസരിച്ചുള്ള വിവാഹം കിട്ടും. നല്ല സാമ്പത്തികമായിട്ടുള്ള രീതിയിൽ വിവാഹം ചെയ്യാം. വിവാഹം കഴിച്ചതിന് ശേഷമോ കുട്ടി ഉണ്ടാകുന്നു. ഈ കുട്ടിയെയും ഇതേപോലെ നമ്മൾ ചെയ്യുന്നു. അപ്പൊ നമ്മൾ ജീവിതത്തിൽ ഭൗതികമായിട്ട് എല്ലാവരും പൂർണ്ണത എത്തുക എന്ന് പറഞ്ഞാൽ നല്ല വിവാഹ ജീവിതം, നല്ല കുടുംബം, നല്ല സമ്പാദ്യം, ഇതെല്ലാമാണ് പൂർണ്ണത എന്ന് പറയുന്നത്. എന്നാൽ അതാണോ പൂർണ്ണത? നമ്മൾക്ക് ഈ മനുഷ്യ ജീവിതം കിട്ടുന്നത് തന്നെ അത്രയും റെയർ ആയിട്ടാണ് നമുക്ക് മനുഷ്യ ജീവൻ കിട്ടുക. മനുഷ്യ ജീവിതം എന്ന് പറയുന്നത് തന്നെ 84 ലക്ഷം ജീവജാലങ്ങളാണ് നമ്മുടെ ഈ ബ്രഹ്മാണ്ടങ്ങളിലുള്ളത്. ഈ 84 ലക്ഷം ജീവജാലങ്ങളിൽ 4 ലക്ഷം മാത്രമേ മനുഷ്യഗണത്തിൽ വരുന്നുണ്ട്. അപ്പൊ അത്രയും അപൂർവമായിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. ആ മനുഷ്യജന്മം നമ്മൾ എന്തിനു ഉപയോഗിക്കേണ്ടത്? മനുഷ്യജന്മം ആധ്യാത്മിക ജ്ഞാനം നേടാനാണ് ഉപയോഗിക്കേണ്ടത്. ജീവാത്മാവിനെ ഭൗതികതയിൽ നിന്ന് മോചിപ്പിക്കാനാണ് നമ്മൾ ചെയ്യേണ്ടത്. പൂർണ്ണത എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ പരമപദം പോവുക എന്നുള്ളതാണ്. നമ്മൾ ശരിക്കും ഇവിടെ എന്താണ്? ഇതൊരു ദുഃഖാലയം, അശാശ്വതം എന്നാണ് പറയുന്നത്. ഈ ഒരു ലോകത്ത് നമ്മൾ ആ ഒരു ചെയ്ത പാപം അനുഭവിക്കാൻ ആയിട്ട് ഇവിടെ വന്നതാണ്. നമ്മളെല്ലാരും ഭഗവാന്റെ ധാമത്തിലുള്ളവരാണ്. ആ വാസസ്ഥലത്തിൽ പോകാനാണ് നമ്മൾ എല്ലാവരും ചെയ്യേണ്ടത്. അതാണ് പൂർണ്ണത. ഭൗതികമായിട്ടുള്ള എന്തൊക്കെ കാര്യം ചെയ്താലും അതിലൊരിക്കലും നമുക്ക് സന്തോഷം കിട്ടുകയില്ല. കഠോപനിഷത്തിൽ പറയുന്നുണ്ട്, ആഹാര നിദ്ര ഭയമൈഥുനം ച. ആഹാരം, നിദ്ര, ഭയം, മൈഥുനം, ഈ 4 കാര്യങ്ങൾ അത് പശുവിനും പശു എന്ന് ഉദ്ദേശിക്കുന്നത് മൃഗങ്ങൾക്ക് ചെയ്യുകയാണ്. അപ്പൊ മനുഷ്യനും ജനിച്ചു കഴിഞ്ഞാൽ മനുഷ്യജന്മത്തിലും ഇത് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ മനുഷ്യനും മൃഗവും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? നമ്മൾ ഒന്ന് ചിന്തിച്ചു നോക്കുക. ഇത്രയും നാൾ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമുക്ക് എന്തിനാണ് കൂടുതൽ സമ്പാദ്യം വേണമെന്ന് പറയുന്നത്? എനിക്കിഷ്ടമുള്ള ആഹാരം എല്ലാം കഴിക്കണം. എൻ്റെ നാവിന് രുചി, ആ നാവിന്റെ രുചിക്ക് വേണ്ടി ഞാൻ എന്തും ആഹാരവും കഴിക്കും. എനിക്ക് സുഖമായിട്ട് ഉറങ്ങണം. പിന്നെ കുട്ടികളെ ഉൽപ്പാദിപ്പിക്കുക, അതിനുശേഷം പ്രതിരോധിക്കുക. എൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഞാൻ പ്രതിരോധിക്കും. ഈ 4 കാര്യങ്ങളാണ് എല്ലാ മനുഷ്യരും ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക. ഒരു മൃഗത്തിനെ എടുക്കാം. നമ്മൾ ആഹാരം കഴിക്കുന്നത് ഒരു നല്ല ഡൈനിങ് ടേബിളില് വലിയ പ്ലേറ്റിലൊക്കെ കഴിക്കുന്നു.
എന്നാൽ ഒരു മൃഗമോ അത് തറയെന്ന് കഴിക്കുന്നേ ഉള്ളൂ. അതിന് ഉള്ള സംതൃപ്തി നമ്മളെക്കാളും സംതൃപ്തിയോടുകൂടി അതും കഴിക്കുന്നു. നമ്മളെക്കാളും നന്നായിട്ട് നമ്മളൊരു കട്ടിലിൽ കിടന്ന് ഉറങ്ങുന്നു, തറയിൽ കിടന്ന് ഉറങ്ങുന്ന ഒരു മൃഗം, പക്ഷേ നമ്മളെക്കാളും നല്ല രീതിയിൽ സംതൃപ്തിയോടുകൂടി കിടന്നുറങ്ങുകയാണ്. മനുഷ്യനാണെങ്കിലോ പല പല ടെൻഷനും കാര്യങ്ങളുമാണ്, ഉറക്കം വരുന്നില്ല. പിന്നെ മൃഗങ്ങളും നല്ല രീതിയിൽ പ്രത്യുത്പാദനം ചെയ്യുന്നു. കൂടാതെ അന്നുള്ള ആഹാരത്തിന് വേണ്ടി മൃഗങ്ങളും പ്രതിരോധിക്കുന്നു. നമ്മളെന്ന് പറഞ്ഞാലോ, നമ്മൾ ഫ്യൂച്ചറാണ് നമ്മൾ ചിന്തിക്കുന്നത്, ആ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ പ്രതിരോധിക്കും. പക്ഷെ ഇതെല്ലാം മൃഗങ്ങളും ചെയ്യുന്നു, മനുഷ്യനും ചെയ്യുന്നു. പിന്നെ എന്താണ് മനുഷ്യനും മൃഗവും തമ്മിലുള്ള വ്യത്യാസം? എന്താണ് മനുഷ്യനും മൃഗവും തമ്മിൽ വ്യത്യാസം? എന്താണ് നമ്മളെ വ്യത്യാസമായിട്ട് എടുക്കുന്നത്? മനുഷ്യൻ എന്തുണ്ട് മൃഗങ്ങളെ അപേക്ഷിച്ച്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. അൺമ്യൂട്ട് ചെയ്യാൻ പറ്റണില്ലേ? ഹരേ കൃഷ്ണ. വിവേകമുണ്ട്, മനുഷ്യന് ബുദ്ധിയുണ്ട്, വിവേകം, വിവേകം തിരിച്ചറിയാനുള്ള ആ ഒരു അവബോധം, ചിന്താശക്തിയുണ്ട് മനുഷ്യന്. എന്നാൽ മൃഗങ്ങൾക്ക് അതില്ല. അപ്പൊ നമ്മൾക്കുള്ള ഈ വിവേക ബുദ്ധി കൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അതനുസരിച്ച് മനുഷ്യജന്മം എന്തിനാണ് എന്ന് നമ്മൾ അന്വേഷിക്കണം. ഞാൻ ആരാണ്? ഞാൻ എന്തിനാണ് ഈ ജനിച്ചത്? എന്റെ ഈ ജന്മ ഉദ്ദേശം എന്താണ്? പക്ഷെ ഒരു ഭൗതികമായിട്ടുള്ള രീതിയിൽ പല മോട്ടിവേഷണൽ സ്പീക്കേഴ്സും കാണും. അവര് പറയും, നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ വലിയ ശക്തിയുണ്ട്, ആ ശക്തി വെച്ച് നിങ്ങൾ വലിയ ഉയർന്ന നിലയിലെത്താം. ഇപ്പൊ ബിറ്റ് കോയിൻ എത്തി, അപ്പൊ കൂടുതൽ സമ്പാദിക്കാം, ഒരു ദിവസം കൊണ്ട് നമുക്ക് കോടീശ്വരനാവും. ഇതെല്ലാമാണ് ഭൗതികമായിട്ട് എല്ലാരും പറഞ്ഞു തരുന്നത്. പക്ഷെ അതല്ല. ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്, സവൈ പുംസാം പരോധർമ്മോ യഥോ ഭക്തിർ അധോക്ഷജേ അഹേതുകി അപ്രതിഗ്രഹ അയയാത്മാ സുപ്രസിദ്ധതി. ഒരു മനുഷ്യ ജന്മത്തിന്റെ പരമമായ ലക്ഷ്യം അധോക്ഷജൻ, ആ ഭഗവാൻ വിഷ്ണുവിനെ ആ ഭക്തിയുത സേവനം ചെയ്യുക. അതല്ലാതെ നമ്മൾ എന്ത് ചെയ്താലും മനുഷ്യനും മൃഗവുമായിട്ട് ഒരു വ്യത്യാസവുമില്ല. മനുഷ്യൻ ധർമ്മം അനുസരിച്ച് ജീവിക്കണം. മനുഷ്യജന്മത്തിന്റെ പരോധർമ്മമാണ് അത് ഭഗവാനെ അറിഞ്ഞ് ഭക്തിയുത സേവനം ചെയ്ത് ജീവിക്കുക എന്നുള്ളത്. ഇല്ലെങ്കിൽ മനുഷ്യനും മൃഗവും വ്യത്യാസമില്ലാതെ ജീവിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ ഇതിൽ പറയുന്നു 1000-ൽ ഒരുവൻ. അപ്പോ ഇത് ഇങ്ങനെ പൂർണ്ണത മനസ്സിലാക്കി പൂർണ്ണതയിൽ പോയാൽ തന്നെ എത്ര പേർക്കാണ് പൂർണ്ണതയിൽ എത്താൻ സാധിക്കുക? ഭഗവാൻ തന്നെ പറയുന്നു, 1-ലേറെ പേർ പൂർണ്ണതയിൽ എത്തുന്നില്ല എന്ന് പറയുന്നു, തികച്ചും അറിയുന്നില്ല എന്ന് പറയുന്നു. ഇനി ഭഗവാന്റെ ഭൗതിക പ്രകൃതി, ആ ഭൗതിക പ്രകൃതിയുടെ ആ ഒരു ശക്തിയെ കുറിച്ചാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാന്റെ വിഭൂതിയാണ് ഭൗതിക പ്രകൃതി. ഭൂമിരപോനലോ വായു ഖമ്മനോ ബുദ്ധിരേവജ അഹങ്കാര ഇതീയം മേ ഭിന്ന പ്രകൃതിരഷ്ടധ. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 അടങ്ങുന്നതാണ്. അപ്പോ 8 അടങ്ങുന്നതാണ് ഭഗവാന്റെ ആ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി, ഭഗവാന്റെ വിഭൂതി. പഞ്ചഭൂതങ്ങളാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം. പിന്നെ സൂക്ഷ്മ ഇന്ദ്രിയങ്ങൾ, അതായത് മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. ഈ സ്ഥൂല ശരീരവും സൂക്ഷ്മ ശരീരവും ആണ് ഇപ്പൊ പറഞ്ഞത്. സ്ഥൂല ശരീരം എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ശരീരത്തിൽ നമുക്ക് തൊട്ട് നോക്കാൻ പറ്റുന്ന കാര്യങ്ങൾ, അതാണ് സ്ഥൂല ശരീരം. സൂക്ഷ്മ ശരീരം എന്ന് പറയുമ്പോൾ നമുക്ക് കാണാൻ പറ്റാത്തത്. ഒരു കമ്പ്യൂട്ടർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കമ്പ്യൂട്ടറിന് ഒരു ഹാർഡ്വെയറും കാണും, സോഫ്റ്റ്വെയറും കാണും. ഹാർഡ്വെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളിപ്പോ ഫോൺ അല്ലെങ്കിൽ ലാപ്ടോപ്പ് അല്ലെ കമ്പ്യൂട്ടർ നമുക്ക് കാണാൻ പറ്റുന്ന, അതിന്റെ സ്ക്രീൻ കാണാം, അതിന്റെ കീബോർഡ് കാണാനും തൊടാനും പറ്റും. പക്ഷെ ഇതിനകത്ത് ഒരു സോഫ്റ്റ്വെയർ ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഈ സ്ക്രീൻ കാണുന്നതും ഇതിനകത്തുള്ള ഈ ക്ലാസ്സുകളെല്ലാം കേൾക്കാനും ഒക്കെ പറ്റുന്നത് ആ സോഫ്റ്റ്വെയർ ഉള്ളത് കൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മുടെ ശരീരം, നമ്മളെ ഈ ഭൗതികമായിട്ടുള്ള എല്ലാം ഭഗവാൻ എങ്ങനെയാണ് നിർമ്മിച്ചിരിക്കുന്നത്? ഈ പഞ്ചഭൂതങ്ങൾ എന്ന് പറയുമ്പോൾ ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം ഇതെല്ലാം ചേർത്ത് നമ്മളുടെ ഈ ശരീരം. എന്നാൽ അതിന്റെ ഉള്ളിൽ നമുക്ക് കണ്ണുകൊണ്ട് കാണാനും പറ്റാത്തതും തൊടാൻ പറ്റാത്തതുമായ നമ്മളുടെ ഉള്ളിൽ വേറെ ആരൊക്കെയുണ്ട്? മനസ്സുണ്ട്, ബുദ്ധിയുണ്ട്, മിഥ്യാഹങ്കാരം. ഇതെല്ലാം അടങ്ങുന്നത് എന്താണ്? ഇതെല്ലാം ഭഗവാന്റെ ഭൗതിക പ്രകൃതി.
ഭൗതിക പ്രകൃതിയാണ്, ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി. 24 മൂലകങ്ങൾ, അത് നമ്മൾ ഇനി വരുന്ന അധ്യായത്തിൽ പഠിക്കും. 24 മൂലകങ്ങൾ ചേർന്നാണ് ഭഗവാൻ ഭൗതിക പ്രകൃതി നിർവഹിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാൻ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കാനായിട്ട് 3 പുരുഷ അവതാരങ്ങൾ എടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം ഭഗവാൻ നമ്മൾക്ക് സൃഷ്ടി എങ്ങനെ ചെയ്തു. അത് ഗോലോക ചാർട്ടാണ്. അതിപ്പോൾ ഞാൻ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഭഗവാന്റെ ഭഗവാൻ സൃഷ്ടി ചെയ്തത് നമുക്ക് നമ്മളിപ്പോ ഏത് ലോകത്താണ്? നമ്മൾ ഭൗതിക ലോകത്താണ്. ഭൗതിക ലോകം എന്ന് പറഞ്ഞാൽ അത് ടെമ്പററി ആണ്, നശിക്കുന്ന ലോകമാണ് ഭൗതിക ലോകം. ഈ ലോകത്തുള്ള എല്ലാം വളരെ കുറച്ചു നാളത്തേക്കേ നിലനിൽക്കുകയുള്ളൂ. ഇവിടെ ഈ ഭൗതിക ലോകത്തുള്ളവരെല്ലാവർക്കും എന്തുണ്ട്? ഭൗതിക ലോകത്തുള്ളവർക്ക് ജന്മ മൃത്യു ജരാവ്യാധി ഉണ്ട്. എന്നാൽ ഭഗവാന് വേറൊരു ലോകമുണ്ട്, ആധ്യാത്മിക ലോകം. അപ്പൊ നമുക്ക് നോക്കാം ഭഗവാന്റെ ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും എങ്ങനെയാണെന്ന് നമ്മളിപ്പോ കാണാൻ പോവുകയാണ്. ഈ പിക്ചർ കാണുന്നുണ്ടോ മാതാജി? ഹരേ കൃഷ്ണ. എല്ലാവർക്കും കാണാൻ പറ്റും? ഹരേ കൃഷ്ണ. അപ്പൊ ഇതാണ് ഭഗവാന്റെ ക്രിയേഷൻ. അപ്പൊ നമ്മൾ ഈ ലോകങ്ങളെല്ലാം ഭഗവാൻ എങ്ങനെ നിർമ്മിച്ചു? ഇത് ശ്രീമദ് ഭാഗവതത്തിലും പറയുന്നുണ്ട്, ബ്രഹ്മസംഹിതയുണ്ട്. അപ്പൊ എല്ലാ പുരാണങ്ങളിലും പറഞ്ഞിട്ടുള്ള ഭഗവാന്റെ ക്രിയേറ്റ് ചെയ്തതെല്ലാം നമ്മൾ ഒരു പിക്ചർ ഫോമില് കിട്ടിയതാണ് ഗോലോക ചാർട്ട്. അപ്പൊ ഇതിനകത്ത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇപ്പൊ 2 ലോകങ്ങളുണ്ട്, ഒന്ന് ആധ്യാത്മിക ലോകവും ഭൗതിക ലോകവും. അപ്പോൾ ആദ്യം ഭൗതിക ലോകം നമുക്ക് നോക്കാം. അപ്പൊ ഭൗതിക ലോകം എന്ന് പറയുന്നത്, ഇതില് ഈ പിക്ചറിൽ ബ്രഹ്മജ്യോതിർ എന്ന് എഴുതിയിരിക്കുന്നത് എല്ലാവർക്കും കാണാൻ പറ്റുന്നുണ്ടോ? ബ്രഹ്മജ്യോതി ഇവിടെ എഴുതിയിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടെ വേണേ സൂം ചെയ്യാം. കാണുന്നുണ്ടോ ബ്രഹ്മജ്യോതി? ഹരേ കൃഷ്ണ, കാണാം. ഓക്കെ. അപ്പോ ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് നമ്മളിപ്പോ പഠിച്ചിട്ടുണ്ട്, 3 ഘട്ടത്തിലാണ് ഭഗവാനെ മനസ്സിലാക്കുന്നത്. ബ്രഹ്മൻ, പരമാത്മ, അതുപോലെ ഭഗവാൻ. ബ്രഹ്മൻ എന്ന് പറയുന്നത് അവര് രൂപമില്ല, ഭഗവാൻ അവ്യക്തവാദികളാണ്. ബ്രഹ്മ അവസ്ഥ, ബ്രഹ്മ സാക്ഷാത്കാരം എന്ന് പറയുന്നത്, ഭഗവാന് രൂപമില്ല. അങ്ങനെയുള്ളവർ ഇവിടെയാണ്, ഈ സ്ഥലത്താണ്. അതാണ് ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ശരീരത്തിൽ നിന്നും വരുന്ന ആ ഒരു പ്രകാശമാണ് ബ്രഹ്മജ്യോതി. ഈ പ്രകാശത്തെയാണ് അവ്യക്തവാദികൾ പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ അവര് ആ ഒരു രൂപമില്ലാതെ ഭഗവാനെ പ്രാർത്ഥിക്കുന്നത് കാരണം ഈ ബ്രഹ്മജ്യോതി. ആ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നതും ആധ്യാത്മിക ലോകത്തിലാണ് വരുന്നത്. അതിന്റെ താഴെയാണ് ഈ നീല കളറിൽ കാണുന്നതെല്ലാം ഭൗതിക ലോകം തുടങ്ങുകയാണ്. ഇവിടെ എല്ലാം ഭൗതിക ലോകം. അപ്പൊ ഈ ഭൗതിക ലോകം ഭഗവാൻ എങ്ങനെയാണ് ക്രിയേറ്റ് ചെയ്തത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഈ ഭൗതിക ലോകം ക്രിയേറ്റ് ചെയ്യാൻ ഭഗവാൻ നാരായണൻ സംഘർഷണനിൽ നിന്ന് 3 വിഷ്ണുവായിട്ട് തിരിയാണ്. അപ്പൊ 3 വിഷ്ണു എന്ന് പറയുന്നത് കാരണ ഉദകശായി വിഷ്ണു. ആ വിഷ്ണുവാണ് നമുക്കിപ്പോ ഇവിടെ കാണാം. ഇവിടെ എഴുതിയിട്ടുണ്ട് കാരണ ഉദകശായി വിഷ്ണു, കാരണോദകശായി വിഷ്ണു. ഇതാണ് കാരണോദകശായി വിഷ്ണു. ഈ കാരണോദകശായി വിഷ്ണു, ഈ വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നും കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ, ഈ സ്വർണ്ണ കളറിലെ ഓരോ അണ്ഡങ്ങളാണ് കാണുന്നത്. ഇതിനെ ബ്രഹ്മാണ്ഡം എന്നാണ് പറയുന്നത്. ഇത് കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങളിൽ നിന്നും വരുന്നതാണ് ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം. കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളാണ് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നും വരുന്നത്. ഈ കാണുന്നതെല്ലാം ബ്രഹ്മാണ്ടമാണ്. ഇനി അദ്ദേഹം ഈ ബ്രഹ്മാണ്ടമെല്ലാം നിർമ്മിച്ചിട്ട് ആ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ ഓരോ ജീവാത്മാക്കളെ അതിലോട്ട് മാറ്റാനായിട്ട് അദ്ദേഹത്തിന്റെ ദൃഷ്ടി പതിക്കുന്നത് രമാദേവിയിലാണ്. ലക്ഷ്മി ദേവിയാണ് രമാദേവിയായിട്ട് വരുന്നത്. ആ രമാദേവിയുടെ നിഴലാണ് മായാദേവി. അദ്ദേഹത്തിന്റെ ഈ ദൃഷ്ടിയെയാണ് ശംഭു എന്ന് പറയുന്നത്. അപ്പൊ ശംഭു മായാദേവിയിൽ ഗർഭം കൊടുക്കുന്നു എല്ലാ ജീവാത്മാക്കളെയും.
ആ ജീവാത്മാക്കളെല്ലാം ഓരോ ബ്രഹ്മാണ്ടത്തിൽ പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇനി ഒരു ബ്രഹ്മാണ്ടത്തെ മാത്രമായിട്ട് നമ്മൾ കാണുകയാണ്. അപ്പൊ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടം ഉണ്ടെന്ന് പറഞ്ഞു. നമ്മൾ എവിടെയാണ് താമസിക്കുന്നതെന്ന് അറിയണ്ടേ? ഈ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടത്തില് ഒരു ബ്രഹ്മാണ്ടമാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇവിടെ ഈ വലിയ എൻലാർജ് ചെയ്ത് കാണിച്ചിരിക്കുന്നത് ഈ ഓരോ ബ്രഹ്മാണ്ടമാണ്. അപ്പോ ഈ ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ഭഗവാൻ ഗർഭോദകശായി വിഷ്ണുവായിട്ട് ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ ഉള്ളിൽ കയറുകയാണ്. അപ്പൊ ആദ്യം കാരണോദകശായി വിഷ്ണു, അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങൾ ഉണ്ടാകുന്നു. ഇനി ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ അകത്തും കാരണോദകശായി വിഷ്ണു ഗർഭോദകശായി വിഷ്ണുവായിട്ട് മാറുകയാണ്. അതാണ് ഈ കാണിച്ചിരിക്കുന്നത് ഗർഭോദകശായി വിഷ്ണു. ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് ആരാണ് വരുന്നത്? ആ താമരയ്ക്കകത്ത് കയറിയിരിക്കുന്നത് ആരാണ്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ, ആരാണ്? ബ്രഹ്മാവ്. ഓരോ ബ്രഹ്മാണ്ടത്തിന്റെ അകത്തും ഇതുപോലെ ബ്രഹ്മാവുണ്ട്. അപ്പൊ നമ്മുടെ ബ്രഹ്മാവാണ് ചതുർമുഖനായിട്ടുള്ള ബ്രഹ്മാവ്. നമ്മുടെ ഈ ഇതില് ഒരു ബ്രഹ്മാണ്ടത്തെ ഇങ്ങനെ സൂം ചെയ്ത് കാണിച്ചിരിക്കുകയാണ്, അതിന്റെ അകത്ത് എന്താണെന്ന് കാണിക്കുകയാണ്. ഇതേപോലെ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടമുണ്ട്. ഈ കോടിക്കണക്കിന് ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ഗർഭോദകശായി വിഷ്ണു ഉണ്ട്. കൂടാതെ ആ വിഷ്ണുവിൽ നിന്ന് ബ്രഹ്മാവ് ഉണ്ടാകുന്നു. അപ്പൊ നമ്മളുടെ ബ്രഹ്മാവ് ചതുർമുഖനായ ബ്രഹ്മാവാണ്. അതുപോലെ മറ്റു ബ്രഹ്മാണ്ടങ്ങൾ, ആ ബ്രഹ്മാണ്ടങ്ങളുടെ സൈസ് പലതായിരിക്കും, എല്ലാം ഒരേ സൈസ് ആയിരിക്കില്ല. ഏറ്റവും ചെറിയ ബ്രഹ്മാണ്ടത്തിലാണ് നമ്മൾ താമസിക്കുന്നത്. അവിടെ 4 തലയുള്ള ബ്രഹ്മാവ്. മറ്റു ബ്രഹ്മാണ്ടങ്ങളിൽ 10 തലയുള്ളതുണ്ട്, ലക്ഷക്കണക്കിന് തലകൾ ഉണ്ടാകുന്നുണ്ട്, കോടിക്കണക്കിന് തലകളുള്ള ബ്രഹ്മാവും ഉണ്ട്. അത്രയും വലിയ ബ്രഹ്മാണ്ടങ്ങളാണ്. അങ്ങനെയായി ഓരോ ബ്രഹ്മാണ്ടം. അപ്പൊ ഇതെല്ലാം യൂണിവേഴ്സ് ആണ്. മൾട്ടി യൂണിവേഴ്സ് കൺസെപ്റ്റ് എന്നൊക്കെ ഇപ്പം സയന്റിസ്റ്റുകളെല്ലാം റിസർച്ച് ചെയ്യുന്ന ഒരു മേഖലയാണ്. പക്ഷെ ഇതെല്ലാം നമ്മുടെ ശ്രീമദ് ഭാഗവതത്തിൽ, ശാസ്ത്രങ്ങളിലെല്ലാം എങ്ങനെയാണ് എല്ലാം ക്രിയേഷൻ എല്ലാം എഴുതിയിട്ടുണ്ട്. അപ്പോ ഈ ഒരു യൂണിവേഴ്സ് ആണ് നമ്മളിപ്പോ പറയുന്നത്. ഈ ഗർഭോദകശായി വിഷ്ണുവിന്റെ നാഭിയിൽ നിന്ന് വന്ന ആ താമര തണ്ടുകളെ തന്നെ 14 ലോകങ്ങളുണ്ട്. നമ്മൾ പറയാറില്ലേ ഈരേഴ് 14 ലോകങ്ങൾ. ആ ഈരേഴ് 14 ലോകങ്ങളാണ്. ആദ്യത്തത് സത്യലോകം. ആ സത്യലോകത്താണ് ബ്രഹ്മാവ് താമസിക്കുന്നത്. സത്യലോകം, തപലോകം, ജനലോകം, മഹർലോകം, സ്വർഗലോകം. ഈ സ്വർഗത്താണ് ആരുള്ളത്? സ്വർഗത്തിൽ ആരാണ് ഭരിക്കുന്നത്? ആരാണ് സ്വർഗം? ദേവേന്ദ്രൻ. ഈ ദേവേന്ദ്രൻ ഉള്ളതാണ് ഈ സ്വർഗലോകം. പിന്നെ ഭൂവർലോകം, ഭൂർലോകം. 7ാമത്തതാണ് ഭൂർലോകം. ഈ ഭൂർലോകത്താണ് നമ്മൾ എല്ലാവരും താമസിക്കുന്നത്. ഈ ഭൂമി ഉള്ളത് ഭൂർലോകത്താണ്. പിന്നെ ഈ ഭൂമിയുടെ താഴെ അത്തല, വിത്തല, സുതല, തലതല, മഹാതല, രസതല, പാതാള. അങ്ങനെ ഈരേഴ് 14 ലോകങ്ങൾ ആണ് ഉള്ളത്. അപ്പൊ ഇവിടെ എല്ലാം ബ്രഹ്മാവ് പിന്നെ ക്രിയേഷൻ ചെയ്യുകയാണ്. ബ്രഹ്മാവ് എല്ലാരെയും ക്രിയേറ്റ് ചെയ്ത് എല്ലാ ലോകങ്ങളിലും ഓരോ ആൾക്കാര് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഗർഭോദകശായി വിഷ്ണു ക്ഷീരോദകശായി വിഷ്ണു ആയിട്ട് മാറുന്നുണ്ട്. അതാണ് ഇവിടെ നമുക്ക് കാണാം, ക്ഷീരോദകശായി വിഷ്ണു എന്ന് കാണിച്ചിട്ടില്ലേ? ക്ഷീരോദകശായി വിഷ്ണു. ക്ഷീരോദകശായി വിഷ്ണു, ക്ഷീരം എന്ന് പറഞ്ഞാൽ എന്താണ്? പാല്. അപ്പൊ ഈ പാൽക്കടലിൽ വസിക്കുന്നതാണ് ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ നമുക്ക് അറിയാം, നമ്മുടെ ദേവന്മാർക്ക് എന്തെങ്കിലും പ്രശ്നം വരുമ്പോ അവർ ക്ഷീരസാഗരത്തിലുള്ള വിഷ്ണുവിനെയാണ് കാണുന്നത്. അതാണ് ക്ഷീരോദകശായി വിഷ്ണു. എല്ലാ അവതാരങ്ങളും, മത്സ്യം, കൂർമ്മം, വരാഹം, എല്ലാ അവതാരങ്ങളും നമ്മളുടെ ലോകങ്ങളിൽ വരുന്നത് ക്ഷീരോദകശായി വിഷ്ണുവിൽ കൂടിയാണ് വരുന്നത്. അപ്പൊ ക്ഷീരോദകശായി വിഷ്ണുവിൽ നിന്നാണ് എല്ലാ അവതാരങ്ങളും ഉണ്ടാകുന്നത്. ക്ഷീരസാഗരത്തിൽ വസിക്കുന്നു ക്ഷീരോദകശായി വിഷ്ണു. അപ്പൊ 3 വിഷ്ണുവിന്റെ കാര്യം പറഞ്ഞു. കാരണോദകശായി വിഷ്ണു, ഗർഭോദകശായി വിഷ്ണു, ക്ഷീരോദകശായി വിഷ്ണു. ഇതേ ക്ഷീരോദകശായി വിഷ്ണുവാണ് പരമാത്മാവായിട്ട് നമ്മളുടെ എല്ലാവരുടെയും ഉള്ളില് വസിക്കുന്നത്. ഈ പരമാത്മാവ് ക്ഷീരോദകശായി വിഷ്ണുവാണ്. നമ്മളുടെ ഓരോ ജീവാത്മാവിന്റെയും ഉള്ളിൽ, നമ്മളുടെ എല്ലാവരുടെയും ഹൃദയത്തിൽ, നമ്മളുടെ മാത്രമല്ല, മനുഷ്യന്റെ മാത്രമല്ല, മൃഗങ്ങളുടെയും പക്ഷി ലതാദികളുടെയും എല്ലാവരുടെയും ഹൃദയത്തിൽ പരമാത്മാവായിട്ട് ഭഗവാൻ നമ്മളുടെ ഉള്ളിൽ വരികയാണ്. അപ്പൊ ഇതാണ് നമ്മളുടെ ഈ ഭൗതിക ലോകം. ഇനി നമുക്ക് ആധ്യാത്മിക ലോകം നോക്കാം. ആധ്യാത്മിക ലോകത്ത് നമുക്ക് കാണാം
ഇത് ബ്രഹ്മജ്യോതി. ബ്രഹ്മജ്യോതി എന്ന് പറയുന്നത് എന്താണ്? അവ്യക്തവാദികൾ വിശ്വസിക്കുന്നത്, ഭഗവാന് രൂപമില്ല എന്ന് കരുതുന്നവർ ഈ ബ്രഹ്മജ്യോതി വരെ അവർക്ക് അറിയത്തുള്ളൂ. എന്നാൽ അതിന്റെ മുകളിൽ ആരുണ്ട്? ഇതിന്റെ മുകളിൽ ഇവിടെ ലക്ഷ്മി നാരായണനായിട്ട് വൈകുണ്ഠ ലോകത്തിൽ ഭഗവാൻ വസിക്കുകയാണ്. ഭഗവാനും ലക്ഷ്മി ദേവിയും കൂടെ വൈകുണ്ഠ ലോകത്ത് വസിക്കുന്നു. ഈ കാണുന്നുണ്ടോ ഈ നീല താമര പോലത്തെ സ്ഥലം? ഹരിധാമം. ഇതാണ് വൈകുണ്ഠം. ഇത് വൈകുണ്ഠ ലോകമാണ് ഈ കാണിച്ചിരിക്കുന്നത്, ഹരിധാമം. ഇനി ഇതിന്റെ മുകളിലാണ് ഏറ്റവും ഉയർന്ന ലോകം, അതാണ് ഗോലോക വൃന്ദാവനം. ഗോലോക വൃന്ദാവനമാണ് ഈ കാണുന്നത്. അപ്പൊ വൈകുണ്ഠത്തിനും മുകളിലാണ് ഗോലോക വൃന്ദാവൻ. അവിടെ രാധാകൃഷ്ണ സമേതനായിട്ട് ഭഗവാൻ ഇരിക്കുകയാണ്. അവിടെയാണ് ഭഗവാന്റെ ഈ ലളിത, വിശാഖ, സുചിത്ര, ഇന്ദുലേഖ, ചമ്പകലത അങ്ങനെയുള്ള എല്ലാ ഗോപിമാരും എല്ലാരും യശോദാമ്മയും ഭഗവാൻ ഭൂമിയിൽ വന്ന് പല ലീലകൾ കാണിച്ചു. അതെല്ലാ ലീലകളും നടന്നുകൊണ്ടിരിക്കുന്നത് ഈ ഗോലോക വൃന്ദാവനത്തിലാണ്. അപ്പൊ ഇതിനു മുകളിലായിട്ട് വേറൊന്നുമില്ല. ഇതാണ് ഏറ്റവും ഉയർന്ന ലോകം. അപ്പൊ ഈ ലോകത്തിലുള്ള ആൾക്കാരാണ് നമ്മളെല്ലാരും. ഇനി നമ്മൾക്കൊരു കാര്യം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഇവിടെ ഒരു കാര്യം കാണുന്നുണ്ടോ? ഇവിടെ എന്താണ് ഇവിടെ എഴുതിയിരിക്കുന്നത് വായിക്കാൻ പറ്റുന്നുണ്ടോ? ഇങ്ങനെ കറങ്ങി കറങ്ങി പോകുന്നത്. ഇവിടെ എന്താണ് എഴുതിയിരിക്കുന്നത്? വായിക്കാൻ പറ്റുന്നുണ്ടോ? രാമ രാമ ഹരേ രാമ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. അത് ഭൂലോകത്താണ്. ഈ ഭൂലോകത്ത് നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിയാൽ അത് എങ്ങോട്ടാണ് പോകുന്നത്? അത് നേരെ നമ്മളുടെ ഗോലോക വൈകുണ്ഠം വഴി അങ്ങ് മുകളിൽ ഗോലോക വൃന്ദാവനത്തിലേക്കാണ് എത്തുന്നത്. ഇവിടെ കാണാം ഗോലോക വൃന്ദാവനത്തിൽ എത്തുക. അപ്പൊ നമ്മളുടെ ലക്ഷ്യം അതാണല്ലേ, ഗോലോക വൃന്ദാവനം. നമ്മളെല്ലാരും ഇവിടെയുള്ള ഓരോ ആത്മാക്കളായിരുന്നു, ഇവിടെയുള്ള ഓരോ ആൾക്കാരായിരുന്നു. എന്നാൽ ഭഗവാനെ ചെയ്ത ഒരു പാപം കാരണം നമ്മളെല്ലാരും എന്ത് സംഭവിച്ചു? ഈ ഭൗതിക ലോകത്തേക്ക് വീണു പോവുകയാണ്. അപ്പൊ ഈ ലോകങ്ങളിലൊന്നും ജന്മ, മൃത്യു, ജരാവ്യാധി ഇല്ലാത്ത സ്ഥലമാണ് ആധ്യാത്മിക ലോകം. ഈ ഭൗതിക ലോകത്തോട്ട് കയറിയാൽ, ഈ ഓരോ ബ്രഹ്മാണ്ടത്തിൽ കയറിയാൽ എല്ലാവർക്കും ജന്മമൃത്യു ജരാവ്യാധി ഉണ്ട്. ബ്രഹ്മാവിന് വരെ മരണമുണ്ട്. ബ്രഹ്മാവിന്റെ ആയുസ് വളരെ വലുതാണ്. എന്നാൽ പോലും ബ്രഹ്മാവും തന്റെ കാലം കഴിഞ്ഞിട്ട് ബ്രഹ്മാവും മരിക്കുന്നുണ്ട്. ജനനം, മരണം അത് സ്വർഗലോകത്തുള്ള ആയാലും നരകത്തിലുള്ളവർക്കും എല്ലാവർക്കും മരണമുണ്ട്. ഇപ്പൊ ഈ ബ്രഹ്മാണ്ടത്തിലെല്ലാം കയറിയ എല്ലാവർക്കും ജന്മ, മൃത്യു, ജരാവ്യാധിയുണ്ട്. ഇതാണ് ഭഗവാന്റെ ഈ ഗോലോകം, ഭഗവാന്റെ ആ ധാമം, ഭഗവാന്റെ ക്രിയേഷൻ നമ്മൾ മനസ്സിലാക്കിയില്ലേ? ഇപ്പൊ എത്ര വലുതാണ് ഭഗവാന്റെ ഓരോ എന്താണ് ഭഗവാൻ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ആ ഭഗവാന്റെ ഒരു ചെറിയ ഒരു ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. ഭൗതിക പ്രകൃതി നമ്മൾ കണ്ടു. ഇനി അടുത്ത ശ്ലോകത്തിലേക്ക് നമുക്ക് കടക്കാം. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം ജീവഭൂതാം മഹാബാഹോ യയേദം ദാര്യത്തെ ജഗത്. ഇവയ്ക്ക് പുറമേ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണ്. അപ്പൊ ഭഗവാന്റെ ഒരു ശക്തിയാണ് ഈ ഭൗതിക പ്രകൃതി എന്ന് പറഞ്ഞു. ഭൗതിക പ്രകൃതി എന്ന് പറയുമ്പോൾ പഞ്ചഭൂതങ്ങളും അതുപോലെ മനസ്സ്, ബുദ്ധി, ഇന്ദ്രിയങ്ങൾ ഇതെല്ലാം ഭഗവാന്റെ ഭൗതികമായിട്ടുള്ള വിഭൂതി. എന്നാൽ അതിനേക്കാളും ശക്തിയുള്ള, അതിനേക്കാളും ഉത്കൃഷ്ടമായിട്ടുള്ള ഒരു ശക്തിയാണ് എന്ത്? ജീവഗണങ്ങൾ. അപ്പൊ നമ്മൾ ജീവാത്മാക്കൾ ഈ ഭൗതിക പ്രകൃതിയേക്കാൾ ശ്രേഷ്ഠമാണ്. പക്ഷേ നമ്മൾ ഈ ഭൗതിക ലോകത്ത് വീണ് കഴിയുമ്പോൾ നമ്മളെല്ലാം മറക്കുന്നു. നമ്മൾ ഈ ശരീരസ്ഥനായിട്ടിരിക്കും. നമ്മൾ ഇല്യൂഷനിലാണ്. നമ്മൾ ആത്മാവാണെന്ന് നമ്മൾ മറന്നു പോകുന്നു. പക്ഷെ എന്താണ് ഭഗവാൻ പറയുന്നുണ്ട്? ഭൗതിക പ്രകൃതിയേക്കാൾ ഉത്കൃഷ്ട ശക്തിയാണ് നമ്മൾ എല്ലാവരും. നമ്മളുടെ എല്ലാവരുടെ ഉള്ളിലും ആ ശക്തിയുണ്ട് ഈ ഭൗതിക പ്രകൃതിയെ കടന്ന്
ആധ്യാത്മികതയിൽ ഉയരാനുള്ള ശക്തി നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിലുണ്ട്. നമ്മൾ വിചാരിച്ചാൽ മതി. നമ്മൾ വിചാരിച്ചാൽ ഭക്തിയുത സേവനത്തിലൂടെ തന്നെ ഭൗതിക പ്രകൃതിയെ നമുക്ക് മറികടക്കാൻ സാധിക്കും. ഈ ഭൗതിക പ്രകൃതി അത്ര ശക്തിയാണെങ്കിലും നമ്മളുടെ ഉള്ളിൽ അതിലും വലിയ ശക്തിയുണ്ട്. പക്ഷെ ആ ശക്തി നമ്മൾ അറിയുന്നില്ല. നമ്മൾ ദേഹ ബോധത്തിലാണ്, അതുകൊണ്ട് നമ്മൾ അറിയുന്നില്ല. അത് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഭൗതിക പ്രകൃതിയെ തരണം ചെയ്യാനുള്ള ശക്തിയുണ്ട്. ഭഗവാന്റെ ഉപദേശം അനുസരിച്ച് പ്രവർത്തിച്ചാൽ മാത്രം മതി. നമ്മളെ എല്ലാരെയും ഈ ഭൗതിക ലോകത്ത് വന്നപ്പോ ഭഗവാൻ നമുക്കെല്ലാം ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ശാസ്ത്രങ്ങളെയും തന്നിട്ടുണ്ട്. നമ്മളുടെ ലൈഫ് മാനുവൽ അല്ലേ ഭഗവത്ഗീത എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതം പോലെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും നമുക്ക് തന്നു, ഇത് വായിച്ചെങ്കിലും നമ്മൾ രക്ഷപ്പെടാൻ. പക്ഷെ നമുക്കൊന്നും അത് നോക്കാൻ സമയമില്ല. നമ്മളെല്ലാം ഓരോ ജീവിതത്തിന്റെ ഓരോ പ്രശ്നങ്ങളിൽ പെട്ട് കിടക്കുകയാണ്. നമ്മൾ ഓരോ പ്രശ്നം കഴിയുമ്പോ ഇങ്ങനെ ചെയ്താൽ ഈ പ്രശ്നം തീരും, പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് ഞാൻ ഈ ഭക്തിയിലൊക്കെ വരാം എന്നൊക്കെ ചിന്തിക്കും. പക്ഷെ ഒന്നിനു പുറകെ ഒന്നായിട്ട് പ്രശ്നങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. പിന്നെ എപ്പോഴാണ് നമ്മൾ മനസ്സിലാക്കുന്നത് നമ്മൾ ഈ ഭക്തിയുത സേവനം നമ്മൾ എപ്പോഴാണ് ചെയ്യുന്നത്? അപ്പോൾ ഭൗതിക പ്രകൃതിക്ക് പ്രകൃതിയെ നമുക്ക് മറികടക്കാനുള്ള ശക്തിയുണ്ട്. ഭഗവാൻ അതിനെ നമുക്ക് സഹായിച്ചിട്ടുണ്ട്, നമുക്ക് ഇതെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. ഭഗവാന്റെ ഉപദേശം അനുസരിച്ചാൽ മാത്രം മതി നമുക്കിതെല്ലാം മറികടക്കാൻ സാധിക്കും. മത്തപരതരം നാന്യാത് കിഞ്ചിദസ്തി ധനഞ്ജയ മയി സർവമിദം പ്രോക്തം സൂത്രേ മണിഗണായിവ. അപ്പൊ ഇവിടെ എന്താണ് പറയുന്നത്? മത്തപരതരം നന്യാത്, ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല, ഭഗവാന്റെ അപ്പുറം ഒന്നുമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവവും എന്നിൽ ഇണക്കി കോർക്കപ്പെടുന്നു. ഇപ്പൊ നമുക്കിവിടെ കാണാം, മുത്തുകൾ കാണാം. പക്ഷെ ആ മുത്തുകൾ ഇങ്ങനെ ഇരിക്കുന്നത് ആര് കാരണമാണ്? ഈ മുത്തുകളെല്ലാം ഇങ്ങനെ അടുക്കി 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 ഇരിക്കുന്നത് എന്തുകൊണ്ടാണ് അങ്ങനെ ഇരിക്കുന്നത്? അതിന്റെ ഉള്ളിൽ ഒരു നൂലുള്ളത് കൊണ്ടാണല്ലേ. പക്ഷെ ആ നൂലിനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അതേപോലെ ഈ ലോകത്തുള്ള നടക്കുന്ന എല്ലാ കാര്യങ്ങളും, ഈ ലോകം, ഈ പ്രപഞ്ച സൃഷ്ടി, ഈ ഭൂമി കറങ്ങുന്നു, സൂര്യൻ കൃത്യസമയത്ത് ഉദിക്കുന്നു, അസ്തമിക്കുന്നു. നമ്മൾ ഉറങ്ങിക്കിടക്കുമ്പോൾ ഒരിക്കലും ചിന്തിക്കുന്നില്ല, അയ്യോ ഇനി നാളെ സൂര്യൻ ഉദിക്കാതെ ഇരിക്കുവോ? നമ്മളത് കോൺഫിഡന്റ്, നമുക്കറിയാം എന്തായാലും സൂര്യൻ ഉദിക്കുമെന്നല്ലേ. അപ്പൊ ഇതൊക്കെ എങ്ങനെ സംഭവിക്കുന്നു? എല്ലാം ഭഗവാൻ എല്ലാം നമുക്ക് ഇണക്കി കോർത്തിരിക്കുകയാണ്. ഭഗവാനാണ് ഇതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായിട്ട് ഒന്നുമില്ല. നമുക്കത് കാണാൻ പറ്റുന്നില്ല. ഭഗവാനെ കാണാത്തത് കൊണ്ട് ദൈവം ഇല്ല എന്ന് കരുതുന്നു. നമുക്ക് എന്ത് യോഗ്യതയാണ് ഭഗവാനെ കാണാനായിട്ട്? അപ്പോ മുത്തുകളെ എങ്ങനെയാണ് നൂലിന്മേൽ കോർത്തിണക്കിയിരിക്കുന്നത്, അതുപോലെ എല്ലാം ഭഗവാൻ നിർമ്മിച്ചിരിക്കുകയാണ്. അപ്പൊ ഈ കാണിച്ചിരിക്കുന്ന ആരാന്നാണ് പറഞ്ഞത്? ഓരോ ബ്രഹ്മാണ്ടങ്ങൾ ശരീരത്തിൽ നിന്ന് വരുന്നത് ഏത് വിഷ്ണുവാണ്? ഓർമ്മയുണ്ടോ ഇപ്പൊ പറഞ്ഞത്? ഏത് വിഷ്ണു? കാരണോദകശായി വിഷ്ണുവിന്റെ ശരീരത്തിൽ നിന്നാണ് ഈ ഓരോ ബ്രഹ്മാണ്ടങ്ങൾ. ആ ബ്രഹ്മാണ്ടത്തിന്റെ അകത്ത് ഗർഭോദകശായി വിഷ്ണു, ആ ഗർഭോദകശായി വിഷ്ണു പിന്നീട് നമ്മളുടെ എല്ലാവരുടെ ഉള്ളിൽ പരമാത്മാവായിട്ട് ക്ഷീരോദകശായി വിഷ്ണു വരുന്നു. അടുത്ത ശ്ലോകം. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവ വേദേഷു ശബ്ദഖ്യേ പൗരുഷം ദൃശു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ആകാശത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. അപ്പൊ നമ്മൾ പറയുന്നു, ഈ ശക്തിയൊക്കെ നമുക്ക് എങ്ങനെ മനസ്സിലാക്കും? ഭഗവാനെ നമുക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ. അപ്പൊ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരികയാണ്. നമ്മൾ എല്ലാരും കാണുന്നുണ്ട്, സൂര്യനെയും ചന്ദ്രനെയും എല്ലാ ദിവസവും കാണുന്നുണ്ട്. പല ശബ്ദങ്ങളും നമ്മൾ കേൾക്കുന്നുണ്ട്. ഓരോ പുരുഷന്മാരിലെ ആ പൗരുഷവും നമ്മൾ കാണുന്നതാണ്. അപ്പൊ ഇതെല്ലാം എന്താണെന്നാണ് ഭഗവാൻ പറയുന്നത്? ജലത്തിലെ രസം. രസോഹം അപ്സു കൗന്ദേയ, ജലത്തിലെ രസം. നമ്മൾ പഠിച്ചിട്ടുള്ളത് എന്താണ്? നമ്മൾ സ്കൂളിലൊക്കെ പഠിച്ചിട്ടുള്ളത് വെള്ളം എന്ന് പറഞ്ഞാൽ ടേസ്റ്റ് ഇല്ല, കളർ ഇല്ല എന്നൊക്കെയാണ് പഠിച്ചിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഇവിടെ പറയുന്നു, ജലത്തിലെ ആ രസം, ആ രുചി, അത് ഞാനാകുന്നു. നല്ല ദാഹിച്ച് വലഞ്ഞിരിക്കുമ്പോ നമ്മൾക്ക് എന്ത് കുടിക്കാനാ തോന്നുക? കുറച്ച് വെള്ളം കിട്ടിയിരുന്നെങ്കിൽ ആ വെള്ളം കുടിക്കുമ്പോ ഉള്ള ആ ഒരു ആശ്വാസം, അതെന്താണ്? ആ വെള്ളത്തിന് അപ്പൊ നല്ലൊരു രുചി നമുക്ക് തോന്നും. ആ ദാഹം ശമിപ്പിക്കാനുള്ള ആ വെള്ളം കുടിക്കുമ്പോ അതെന്താണ്? അത് ഞാൻ തന്നെയാണ് കൗന്ദേയ, ഭഗവാനാണ് ആ വെള്ളത്തിലെ രസം.
സൂര്യനും ചന്ദ്രനും പ്രകാശം തരാൻ, സ്വന്തമായിട്ട് പ്രകാശം തരാനുള്ള കഴിവില്ല. ആ സൂര്യനും ചന്ദ്രനും പ്രകാശം കൊടുക്കുന്നതും ഭഗവാനാണ്. ഓം ഓം എന്ന പ്രണവ മന്ത്രം, ആ ഓം എന്ന് പറയുന്നതും ഭഗവാനാണ്. ഈ ബ്രഹ്മജ്യോതി എന്ന് പറയുന്നതും ഭഗവാന്റെയാണ്. ആ ബ്രഹ്മജ്യോതി, ആ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് സൂര്യനും ചന്ദ്രനും പ്രകാശം ലഭിക്കുന്നത്. ആകാശത്തിലുള്ള ശബ്ദം, നമ്മൾ പല ഇടിമുഴക്കങ്ങളും എല്ലാം കേൾക്കുന്നുണ്ട്. ഈ ശബ്ദവും പുരുഷന്മാരിലെ പൗരുഷവും എല്ലാം ഞാനാകുന്നു. അപ്പൊ ഇനി മുതൽ നമ്മൾ ഓർക്കുക, സൂര്യനെ കാണുമ്പോൾ നമുക്ക് ഭഗവാനെ ഓർക്കാൻ കഴിയും. ചന്ദ്രനെ കാണുമ്പോഴും മനസ്സിലാക്കാം, ആ ചന്ദ്രൻ എങ്ങനെയാണ് ആ പ്രകാശം കിട്ടിയത്, ഭഗവാനിൽ നിന്നല്ലേ ലഭിച്ചത്. വെള്ളം കുടിക്കുമ്പോൾ നമ്മൾ ഒരു ദിവസം തന്നെ എത്ര വട്ടം വെള്ളം കുടിക്കുമല്ലേ. അപ്പൊ വെള്ളം കുടിക്കുമ്പോഴെല്ലാം നമുക്ക് ഓർക്കാം, ആ വെള്ളത്തിലെ രുചി അത് ഭഗവാനാണ് എന്ന്. അടുത്ത ശ്ലോകത്തിലേക്ക് നോക്കാം. യേ ചൈവ സാത്വികാ ഭാവാ രാജസാ താമസാശയേ മത്ത ഏവേതി താൻ വിദ്ധി നത്വഹം തേഷു തേ മയി. സ്വാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ, എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഞാൻ ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ എല്ലാ ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത് ത്രിഗുണങ്ങളിൽ കൂടെയാണ്. ത്രിഗുണം എന്ന് പറഞ്ഞാൽ എന്താണ്? സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം. ഈ 3 ഗുണങ്ങൾ വെച്ചിട്ടാണ് എല്ലാ ജീവജാലങ്ങളും പ്രവർത്തിക്കുന്നത്. ഇത് 3 എവിടുന്നാണ് വന്നത്? ഈ സത്വം, രജസ്, തമസ്, ഇതെല്ലാം ഭഗവാന്റെ ശക്തിയാണ്. ഭഗവാൻ ഒരിക്കലും, പക്ഷേ ഭഗവാൻ ഈ ശക്തികളെ ഉണ്ടാക്കി എന്ന് പറഞ്ഞ് ഭഗവാൻ ഒരിക്കലും അതിന്റെ അധീനതയിലില്ല. ഈ ഗുണങ്ങൾക്കൊന്നും ഭഗവാനെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. ഭഗവാനാണ് ഈ ഗുണങ്ങളെ എല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. ആ ഗുണങ്ങളാണ് നമ്മളെ എല്ലാരെയും കൺട്രോൾ ചെയ്യുന്നത്. ഭഗവാൻ എങ്ങനെയാണ്? നിർഗുണൻ ആണ്. അദ്ദേഹത്തെ ഒരിക്കലും ഈ ഗുണങ്ങൾ ബാധിക്കുകയില്ല. അദ്ദേഹം ഗുണങ്ങൾക്ക് അധീനനല്ല. അതിനാൽ നിർഗുണൻ എന്ന് ഭഗവാനെ വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഈ സത്വഗുണം എന്താണ്, രജോ ഗുണം എന്താണ്, തമോ ഗുണം എന്താണെന്നെല്ലാം നമ്മൾ ഇനി വരുന്ന 14ാമത്തെ അധ്യായത്തിലെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാം എന്താണ് ഈ 3 ഗുണങ്ങൾ എന്നത്. ത്രിഭിർഗുണമയേർഭാവൈരേഭി സർവമിദം ജഗത് മോഹിതം നാഭിജാനാതി മമേധ്യ പരമം വ്യയം. ത്രിഗുണങ്ങളാൽ വ്യാമോഹിതരായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യയനുമായ എന്നെ അറിയുന്നില്ല. അപ്പൊ നമ്മളെല്ലാരും ഈ ത്രിഗുണങ്ങളുടെ അധീനതയിലാണ്. ഈ ത്രിഗുണങ്ങളാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. നമ്മൾ പോലും അറിയുന്നില്ല നമ്മൾ ഈ ഗുണത്തിലാണെന്ന്. അപ്പൊ ഈ ത്രിഗുണങ്ങൾ നമ്മളെ കൺട്രോൾ ചെയ്യുന്നത് കൊണ്ട് ഇതിന് മുകളിലുള്ള ഭഗവാനെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല, നമ്മൾ അറിയുന്നില്ല. ഈ ലോകമെല്ലാം എന്താണ്, വ്യാമോഹത്തിൽ പെട്ടിരിക്കുകയാണ്. ഈ ത്രിഗുണങ്ങൾ നമ്മളെ ബന്ധിച്ചപ്പോൾ നമ്മൾ വ്യാമോഹത്തിലായി. അതുകൊണ്ട് ഭഗവാൻ, അവ്യയനായ ഭഗവാനെ നമ്മൾ മനസ്സിലാക്കുന്നില്ല. ദൈവിഹ്യേഷ ഗുണമയീ മമ മായാ ദുരത്യയാ മാമേവയെ പ്രപദ്യന്തേ മായാമേതാം തരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ ഭഗവാൻ പറയുന്നു, ഈ പറയുന്ന ഭഗവാൻ നിർമ്മിച്ച ത്രിഗുണങ്ങൾ, സത്വഗുണം, രജോ ഗുണം, തമോ ഗുണം, ഈ 3 ഗുണങ്ങളും ഭഗവാന്റെ ശക്തിയാണ്. അതിനെ അതിജീവിക്കുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ആർക്ക് സാധിക്കും? അത് നിഷ്പ്രയാസം ആർക്കാണ് സാധിക്കുക? ഭഗവാനിൽ സ്വയം സമർപ്പിച്ചവർക്ക് ഈ 3 ഗുണങ്ങളെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. ഇതിൽ നമുക്ക് കാണാം, ഈ കടലിൽ വീണ് കിടക്കുന്നു, അതായത് സംസാര സാഗരത്തിൽ നമ്മൾ വീണ് കിടക്കുകയാണ്. നമുക്കൊന്നും ഭഗവാനെ അറിയാനോ ഭഗവാനെ കുറിച്ച് കേൾക്കാനോ ഒന്നും സമയമില്ല. വീട്ടിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് വേണ്ടേ ഭഗവാനെ അറിയാൻ എന്ന് ചിന്തിച്ച് നമ്മൾ ഈ വീട്ടിലെ പ്രശ്നങ്ങളും എല്ലാമായിട്ട് ജീവിതത്തിൽ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ആ സംസാര സാഗരത്തിൽ. എന്നെ ആരും പഠിപ്പിക്കണ്ട, എനിക്കറിയാം എങ്ങനെ ജീവിക്കാൻ എന്നൊക്കെ കരുതി ജീവിച്ചു പോകും. പക്ഷേ എപ്പോഴായാലും നമ്മൾ വീണ് തന്നെ പോകും. മരണം എന്ന സത്യം നമ്മളെ വന്ന് പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും നമ്മൾ മരണത്തിലോട്ട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടും? ഇതിൽ നിന്ന് രക്ഷപ്പെടാൻ ഭഗവാൻ നമുക്ക് കൈ നീട്ടി നിൽക്കുകയാണ്. നമ്മൾ ഒന്ന് കൈ നീട്ടി ഭഗവാന് കൈ കൊടുത്താൽ മാത്രം മതി, ഭഗവാൻ നമ്മളെ രക്ഷിക്കും. എല്ലാം ഭഗവാന് സമർപ്പിച്ച് ജീവിക്കൂ. ഒരു ഭക്തനായാൽ ഈ ത്രിഗുണങ്ങളെ നിഷ്പ്രയാസം നമുക്ക് അതിജീവിക്കാൻ സാധിക്കും. ഇനി ഭഗവാൻ ഇവിടെ പറയുന്നത്
ഏതൊക്കെ കൂട്ടരാണ് ഭക്തിയിൽ വരുന്നതും ഏതൊക്കെ കൂട്ടരാണ് എന്നെ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരും. അപ്പൊ ഇവിടെ ആദ്യം ഭഗവാൻ പറയുന്നത് 4 കൂട്ടർ എന്നെ ശരണം പ്രാപിക്കില്ല. ആരൊക്കെയാണ്? നമാം ദുഷ്കൃതിനോ മൂഢാ പ്രബധ്യന്തേ നരാധമ മായയാപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. നമാം ദുഷ്കൃതിനോ മൂഢ. 4 തരം ദുഷ്കൃതികളുണ്ട്. ദുഷ്കൃതി എന്ന് പറഞ്ഞാൽ ശരിയായ ജ്ഞാനമില്ലാത്തവർ. നമ്മൾ വിചാരിക്കും നമ്മളൊക്കെ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, നമുക്ക് നല്ല സ്കൂളും കോളേജിലും ഒക്കെ പഠിച്ച് നല്ല പൊസിഷനിൽ ഇരിക്കുന്ന ആൾക്കാരാണ്, ഞങ്ങൾക്ക് ജ്ഞാനമുണ്ട്. പക്ഷെ എന്താണ് നമ്മൾ ശരിക്കും? നമ്മളെല്ലാരും ഈ ഭൗതിക ലോകത്ത് താമസിക്കുന്ന കലിയുഗത്തിലുള്ള എല്ലാരും മന്ദസുമന്ദമതയോ മന്ദഭാഗ്യായി ഉപാധിത, ബുദ്ധി കുറഞ്ഞവരാ. എന്തുകൊണ്ടാ ബുദ്ധി കുറഞ്ഞെന്ന് പറയുന്നത്? വേണ്ടതെന്ത് വേണ്ടാത്തതെന്ത്, എന്താണ് ചെയ്യേണ്ട ധർമ്മം എന്ത് എന്ന് തിരിച്ചറിയാനുള്ള ബുദ്ധി ഇല്ലാത്തവരാണ്. നമ്മൾ എത്ര വലിയ സയന്റിസ്റ്റ് ആയാലും എത്ര വലിയ ഹൈ പൊസിഷനിൽ ഇരുന്നാലും എന്താണ് ജീവിതത്തിൽ ചെയ്യേണ്ട ധർമ്മം എന്ത് അതറിയാതിരിക്കുന്നവരാണ്. അപ്പൊ ശരിയായ ജ്ഞാനമില്ലാത്തവരാണ് ദുഷ്കൃതി. കൃതി എന്ന് പറഞ്ഞാൽ സത്കർമ്മം ചെയ്യുന്നവർ അല്ലെ ജ്ഞാനമുള്ളവർ. ദുഷ്കൃതി എന്ന് പറഞ്ഞാൽ ജ്ഞാനമില്ലാത്തവർ. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരുന്നു ആരൊക്കെയാണ് ഇതിൽ വരാത്തത്. ശാസ്ത്രങ്ങളെ തെറ്റായി ഉപയോഗിക്കുന്നവരാണ് ഇവർ. അവർക്ക് ദൈവബോധമില്ലാത്ത 4 കൂട്ടർ. ആരൊക്കെയാണ് ഈ 4 കൂട്ടർ? മൂഢ. മൂഢ എന്ന് പറഞ്ഞാൽ മൂഢന്മാർ. മൂഢന്മാർ എന്താണ് ചെയ്യുന്നത്? കഴുതയെ പോലെ പണിയെടുക്കും. സ്വന്തം ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി രാവിലെ 5 മണിക്ക് ജോലിക്ക് പോകും, രാത്രി 10 മണിക്ക് ജോലി കഴിഞ്ഞു വരും. എന്തിനാ ഇത്രയും കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നത്? അതെനിക്ക് നല്ല സുഖമായിട്ട് ജീവിക്കാൻ പണം വേണം. സുഖം എന്ന് പറഞ്ഞാൽ എന്താണ്? എന്റെ ഇന്ദ്രിയ സംതൃപ്തി. ഇന്ദ്രിയ സംതൃപ്തി നല്ല പോലെ ആസ്വദിക്കാനായിട്ട് എനിക്ക് പണം വേണം. അതിനു വേണ്ടി കഴുതയെ പോലെ ജോലി എടുക്കുകയാണ്. അതാണ് മൂഢന്മാർ. കഴുത എന്താണ് ചെയ്യുന്നത്? കഴുത എന്തിനാണ് ഈ ജോലി ചെയ്യുന്നത്? കഴുതയുടെ പുറത്ത് ഒരുപാട് ലഗേജ് എല്ലാം വെച്ച് ആ യജമാനൻ കൊണ്ടുപോവാണ്. എന്തിനാണ് കഴുത ഇതെല്ലാം കഷ്ടപ്പെട്ട് ചെയ്യുന്നത്? പുല്ല് കിട്ടാൻ വേണ്ടിയാണ്. പക്ഷെ പുല്ലെന്ന് പറയുന്നത് എവിടെ എല്ലായിടത്തും കിട്ടുന്നതാണ്. ഇങ്ങോട്ട് നടന്നാൽ മതി, അതിന് പുല്ല് കിട്ടും. പക്ഷെ കഴുത അത് മനസ്സിലാക്കുന്നില്ല. അപ്പൊ നമ്മൾ ഈ സന്തോഷം കണ്ടെത്താനായിട്ടാണ് എല്ലാരും എന്താണ് ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത്? ശാന്തിയും സമാധാനവും സന്തോഷവുമായിട്ട് ജീവിക്കുക. പക്ഷെ എല്ലാരും എന്താ ചിന്തിക്കുന്നത്? കൂടുതൽ സമ്പാദിക്കുമ്പോൾ എനിക്ക് നന്നായിട്ട് സന്തോഷം കിട്ടും. പക്ഷെ അങ്ങനെ കിട്ടുമോ? ഒരിക്കലും കിട്ടില്ല. എത്ര സമ്പാദിച്ചാലും നമുക്ക് കുറച്ചു നേരത്തേക്ക് സന്തോഷം കിട്ടും. കുറെ കഴിയുമ്പോൾ പല പല പ്രശ്നങ്ങൾ നമ്മളെ അലട്ടിക്കൊണ്ടേയിരിക്കും. അപ്പൊ ഒരിക്കലും നമുക്ക് ശാശ്വതമായിട്ടുള്ള സന്തോഷം കിട്ടുകയില്ല. അപ്പോ ആദ്യത്തെ കൂട്ടരെന്താണ്? മൂഢന്മാർ. കഴുതയെ പോലെ ഇന്ദ്രിയ സംതൃപ്തിക്ക് വേണ്ടി ഇങ്ങനെ പണിയെടുക്കുന്നു ഭൗതിക സുഖത്തിനായി. അവരെപ്പോഴാണ് ഭഗവാനെ ഓർക്കാൻ? ആ കൂട്ടർ ഭഗവാനെ ഓർക്കില്ല. രണ്ടാമത്തത് നരാധമന്മാർ, മനുഷ്യാധമന്മാർ. അതാണ് രണ്ടാമത്തെ കൂട്ടർ. മനുഷ്യാധമന്മാർക്ക് എന്താണ്? അവർക്ക് ഈ ശാസ്ത്രങ്ങളിലും ഈ പറയുന്ന ആധ്യാത്മിക കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. ഇതൊന്നും വേണ്ട, ഞങ്ങൾ എനിക്കറിയാം എങ്ങനെ ജീവിക്കാൻ. ഈ ശാസ്ത്രങ്ങളൊന്നും വിശ്വസിക്കാതെ സ്വന്തമായി ജീവിക്കുന്നവരാണ് നരാധമന്മാർ, മനുഷ്യാധമന്മാർ. ഇനി മായയാൽ അപഹരിക്കപ്പെട്ട മൂന്നാമത്തെ കൂട്ടരാണ്. ഈ മൂന്നാമത്തെ കൂട്ടർ എന്ന് പറഞ്ഞാൽ ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസം വളരെ കൂടിയതായിരിക്കും. അതായത് സയന്റിസ്റ്റുകാരായിരിക്കും, ഡോക്ടേഴ്സ്, അങ്ങനെയുള്ള കൂട്ടർ. അവരെ എല്ലാം ഞാൻ വലിയ ജ്ഞാനിയാണ്, ഞാൻ ഇത്രയും പഠിച്ച് ഇതെല്ലാം നേടിയതാണ് എന്നുള്ള ആ ഒരു മായാവലയത്തിൽ പെടും. ആ ജ്ഞാനം കിട്ടിയ ആൾക്കാർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ അവർക്ക് ഇതൊക്കെ ഒരു പുച്ഛമായിട്ട് തോന്നും. അവർ ഇതിനെക്കുറിച്ചൊന്നും അറിയണ്ട, ഇതൊന്നും അറിയേണ്ട ആവശ്യമില്ല. അവർ പല ന്യായങ്ങൾ പറയും. അവർ ആകെ പഠിക്കുന്ന എന്താണ്? ഈ മാറ്ററിനെ കുറിച്ച് മാത്രം, ഈ പഞ്ചഭൂതങ്ങൾ അടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ മാത്രമേ പഠിക്കുന്നുള്ളൂ. ഇതിനു അപ്പുറമായിട്ട് ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങളെ അവർ മനസ്സിലാക്കുന്നില്ല. അപ്പൊ മായയിൽ അപഹരിക്കപ്പെട്ട ആൾക്കാരാണ് മൂന്നാമത്തെ കൂട്ടർ. ഇനി നാലാമത്തെ കൂട്ടർ ആസുര സ്വഭാവികൾ, അതായത് നിരീശ്വരവാദികൾ. നിരീശ്വരവാദികൾ എന്താണ് ചെയ്യുന്നത്? അവരൊരിക്കലും ഭഗവാൻ പരമദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് അവർ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യില്ല. ഈശ്വരനേ ഇല്ല, ഈശ്വരൻ എന്നുള്ള കൺസെപ്റ്റേ അവർക്കില്ല. നമ്മളെല്ലാം എങ്ങനെയോ ഉണ്ടായതാണ്, അതിന് പല റീസൺസ് പറയും. അങ്ങനെ ഉള്ള ആൾക്കാരാണ് ആസുര സ്വഭാവികൾ, എയ്ത്തിസ്റ്റുകൾ. ആ 4 കൂട്ടർ ഇങ്ങനെയുള്ള എന്താണ്? ശരണം പ്രാപിക്കില്ല എന്ന് പറയും.
ഇനി അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നത് 4 കൂട്ടർ എന്നെ ശരണം പ്രാപിക്കും. അതാരൊക്കെയാന്ന് നോക്കാം. ചതുർവിധ ഭജന്തേ മാം ജനാ സുഹൃതിനോർജുന ആർത്ഥോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ജ ഭരതർഷഭ. ഏതൊക്കെയാണ് ആ 4 കൂട്ടർ? ഹേ ഭാരത കുലശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് എന്നെ ഭജിക്കുന്നത്. അവർ സുഹൃതി കിട്ടിയതാണ്. ഭഗവാന്റെ അടുത്ത് പോവുക എന്ന് പറയുന്നത് തന്നെ ഒരു സുഹൃതി ഉള്ളവർക്കേ പറ്റൂ. ആരൊക്കെയാണ് ആ 4 കൂട്ടർ? ദുഃഖിതൻ, അർത്ഥോ അർത്ഥാർത്ഥി ജിജ്ഞാസു ജ്ഞാനി. അർത്ഥ ജിജ്ഞാസു അർത്ഥാർത്ഥി ജ്ഞാനി എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. അപ്പൊ അതാരൊക്കെയാണ്? ദുഃഖിതൻ, നമുക്കറിയാല്ലേ, നമുക്ക് എന്തെങ്കിലും വിഷമം വരുമ്പോഴാണ്, ദുഃഖം വരുമ്പോ ആ ദുഃഖം മാറാനായിട്ട് നമ്മൾ നേരെ ക്ഷേത്രങ്ങളിൽ പോകും, പൂജകളൊക്കെ ചെയ്യും. അപ്പൊ ദുഃഖിതരായിട്ടുള്ളവർ എന്നെ ശരണം പ്രാപിക്കും. ധനം കാക്ഷിക്കുന്നവർ, എനിക്ക് പണം കിട്ടണേ എന്ന് ആഗ്രഹിച്ച് പോകുന്ന ആൾക്കാർ. പിന്നെ ജിജ്ഞാസു, ജിജ്ഞാസു എന്ന് പറഞ്ഞാൽ എന്താണ് ഈ ഭഗവത്ഗീത, ഇതിൽ എന്തൊക്കെയാണ് ഈ പറയുന്നത്, ഇതെന്താന്ന് അറിയാൻ വേണ്ടി മാത്രം പോകുന്ന ആൾക്കാരാണ്. കാഷ്വൽ ആയിട്ട് കൂടുതലൊന്നും വേണ്ട, ഈ സംഭവങ്ങളൊക്കെ എന്താണെന്ന് ജസ്റ്റ് അറിയണം എന്ന് ചിന്തിച്ചു വരുന്ന ആൾക്കാർ, അതാണ് ജിജ്ഞാസു. 4ാമത്തെ കൂട്ടർ ജ്ഞാനി. ജ്ഞാനി എന്ന് പറഞ്ഞാൽ പരമസത്യത്തെ മനസ്സിലാക്കുന്ന, അന്വേഷിക്കുന്നവർ, സീരിയസ് ആയിട്ട് ഭഗവാനിൽ ശരണം പ്രാപിക്കാൻ ഉദ്ദേശിച്ചുകൊണ്ട് അത്രയും സീരിയസ് ആയിട്ട് ഭഗവാനെ മനസ്സിലാക്കുന്നവരാണ് ജ്ഞാനി. അപ്പൊ 4 കൂട്ടർ ദുഃഖിതരായിട്ടുള്ളവർ, ധനം കാക്ഷിക്കുന്നവർ, ജിജ്ഞാസു ആയിട്ടുള്ളവർ, പിന്നെ പരമസത്യത്തെ അറിഞ്ഞ് ഭഗവാനെ ശരണം പ്രാപിക്കാൻ ആയിട്ട് വരുന്ന കൂട്ടർ. ഈ 4 കൂട്ടർ എന്ത് ചെയ്യും? ഭഗവാനെ ഭജിക്കുന്ന സുഹൃതികളായിട്ടുള്ള 4 കൂട്ടരാണ്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏകഭക്തിർ വിശിഷ്യതേ പ്രിയോ ഹി ജ്ഞാനിനോത്യർ അത്യർത്ഥമഹം പ്രിയഃ. ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുത സേവന നിരതനായി ഇരിക്കുന്നവനാണ് ഇവരിൽ വെച്ച് ഉത്തമൻ. അയാൾ ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്ക്. അപ്പൊ ഈ 4 കൂട്ടരിൽ ഭഗവാൻ ഏറ്റവും ഭഗവാനെ പ്രിയപ്പെട്ടവനും ആരായിരിക്കും? ദുഃഖിതനാണോ, ധനം കാക്ഷിക്കുന്നവനാണോ, ജിജ്ഞാസു ആണോ, അതോ ജ്ഞാനിയാണോ? ജ്ഞാനി. ജ്ഞാനി എന്ന് പറഞ്ഞാൽ ഭഗവാനിൽ സ്വയം സമർപ്പിക്കാൻ അത്രയും സീരിയസ് ആയിട്ട്. ഇപ്പൊ തന്നെ നമുക്ക് ഭഗവത്ഗീത പഠിക്കാൻ കുറെ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഇതിൽ എത്ര പേര് സീരിയസ് ആയിട്ട് പഠിക്കുന്നു? അവരെയാണ് ഭഗവാന് കൂടുതൽ പ്രിയപ്പെട്ടവൻ. സീരിയസ് ആയിട്ട് ഞാൻ ഭഗവാനെ ശരണം പ്രാപിക്കാൻ അത്രയും ഉറച്ച തീരുമാനത്തോടു കൂടി വരുന്നവർ, അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ്, അയാൾ എനിക്കും. അപ്പോ ആ ഭക്തിയുത സേവന നിരതനായിരിക്കുന്നവരാണ് ഉത്തമൻ. ജ്ഞാനിയാണ് ഏറ്റവും ഉത്തമൻ. ദുഃഖിതർ, ജിജ്ഞാസുക്കൾ, ധനാർത്ഥികൾ, ജ്ഞാനികൾ എന്നിവർ ഭൗതിക അഭിലാഷങ്ങളായ മാലിന്യങ്ങളിൽ നിന്ന് മോചിതരായാൽ അവർക്ക് ശുദ്ധ ഭക്തരാകും. അപ്പൊ ഇവരൊക്കെ വരുന്നത് ഓരോ കാര്യസാധ്യത്തിന് വേണ്ടിയാണ് വരുന്നത്. ഈ 4 കൂട്ടരൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആദ്യമൊന്നും ഇവര് എന്താണ് ദുഃഖം മാറാൻ വേണ്ടി വരുന്നു, അല്ലെങ്കിൽ പണം കിട്ടാൻ വേണ്ടി വരുന്നു, കാര്യം അറിയാൻ വേണ്ടി വരുന്നു. എന്നാൽ ഇവർക്ക് ശുദ്ധഭക്തനാവാനുള്ള ചാൻസ് ഉണ്ട്, മോചിതനാവാൻ കഴിയും. അവരിൽ പരമസത്യത്തെക്കുറിച്ച് അറിവുള്ളവനും ഭൗതികങ്ങളായ എല്ലാ ആശയങ്ങളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ് ഭഗവാന്റെ ശുദ്ധഭക്തൻ. ഈ 4 കൂട്ടരിൽ വെച്ച് ജ്ഞാനിയും ഭഗവത് സേവന കർമ്മത്തിൽ സദാ നിരതനുമായ ഭക്തനാണ് ഉത്തമനെന്ന് ഭഗവാൻ പറയുന്നു. അർത്ഥനും ജിജ്ഞാസുവും ധനാഗ്രഹിയും ജ്ഞാനിയുമെല്ലാം ശുദ്ധഭക്തന്മാരുമായിട്ട് സമ്പർക്കത്തിൽ സ്വയം വിശുദ്ധരാകും. അപ്പൊ നമ്മൾ ആദ്യം കൃഷ്ണാബോധത്തിൽ വരുമ്പോൾ നമുക്ക് ശുദ്ധി കാണത്തില്ല. നമ്മളെ ജീവിതത്തിലെ ഓരോ പ്രശ്നങ്ങൾ കൊണ്ടും സങ്കടം കൊണ്ടും വിഷമങ്ങളൊക്കെ കൊണ്ടായിരിക്കും നമ്മൾ ആധ്യാത്മികതയിൽ വരുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യം നേടാനാണ്. പക്ഷെ ഒരു ശുദ്ധഭക്തനുമായിട്ടുള്ള സമ്പർക്കം കൊണ്ട് നമുക്ക് എല്ലാവർക്കും ആ ശുദ്ധ ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനോടുള്ള ആ അനന്യമായിട്ടുള്ള ഭക്തിയിലേക്ക് ഉയരാൻ സാധിക്കും. ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന കഥ എന്താണെന്നറിയോ? ധ്രുവന്റെ കഥയാണ്. ധ്രുവൻ. ഇവിടെ ധ്രുവ രാജാവ്. ധ്രുവൻ എന്ന് പറയുന്നത് ഉത്താനപാദർ രാജാവിന്റെ 2 ഭാര്യമാരുണ്ട്, സുരുചിയും സുനീതിയും. അപ്പം ആ സുനീതിയും സുരുചിക്കും 2 മക്കളുണ്ട്. അതാണ് ധ്രുവനും 2 മക്കൾ. അതില് സുനീതിയുടെ മകനാണ്. സുനീതിയുടെ ആണോ സുരുചിയുടെ ആയിരുന്നോ മാതാജി? ഹരേ കൃഷ്ണ. സുനീതിയുടെ ധ്രുവനെ, മറ്റത് സുനീതിയുടെ. ഓക്കെ, സുനീതിയുടെ മകനാണ് ധ്രുവൻ. അപ്പൊ സുനീതിയുടെ മകൻ, സുനീതി എന്ന് പറയുന്നത്
അത്ര കാഴ്ചയിലും വലിയ ഭംഗിയില്ല, കുറവാണ്. എന്നാൽ സുരുചി വളരെ സുന്ദരി ആയതുകൊണ്ട് രാജാവിന് കൂടുതൽ താല്പര്യം സുരുചിയോടും സുരുചിയുടെ മകനോടുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം ധ്രുവൻ വന്നിട്ട് തന്റെ അച്ഛന്റെ മടിയിൽ ഇരിക്കാൻ ആഗ്രഹിച്ച് ഓടിച്ചെല്ലുമ്പോ ഈ സുരുചിയുടെ മകൻ മടിയിരിക്കുകയല്ലേ, അപ്പൊ എനിക്കും മടിയിൽ ഇരിക്കണം എന്ന് പറഞ്ഞ് അച്ഛന്റെ അടുത്ത് ചെല്ലുന്നു. അച്ഛന്റെ അടുത്ത് ചെന്ന് മടിയിൽ ഇരിക്കുമ്പോ സുരുചി വന്നിട്ട് ആ കുഞ്ഞിനെ, 5 വയസ്സുള്ള ആ കൊച്ചുകുട്ടി, ആ കുട്ടിയെ മടിയിൽ നിന്ന് വലിച്ചെറിഞ്ഞ് ദൂരെ കളയുകയാണ്. എന്നിട്ട് പറയുന്നു, നിനക്ക് എന്ത് അധികാരമുണ്ട് രാജാവിന്റെ മടിയിൽ ഇരിക്കാൻ? നിനക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടെങ്കിൽ നീ അടുത്ത ജന്മം എന്റെ വയറ്റിൽ പിറക്കാനായിട്ട് നാരായണനെ പ്രാർത്ഥിക്കൂ എന്ന് പറയും. അപ്പൊ ആ കൊച്ചു മനസ്സിന് അത് കേട്ടപ്പോ സഹിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ആ ധ്രുവൻ നേരെ അമ്മയുടെ അടുത്ത്, സുനീതിയുടെ അടുത്ത് ചെല്ലും. സുനീതിയുടെ അടുത്ത് ചെല്ലുമ്പോ സുനീതി പറയും, ശരിയാ മകനെ, നീ നാരായണനെ പ്രാർത്ഥിച്ചാൽ മതി, നിന്റെ ആഗ്രഹങ്ങളെല്ലാം സാധിക്കും. അപ്പോ എനിക്ക് അച്ഛനെ ക്കാളും വലിയ പൊസിഷനിൽ എത്തണം എന്നുള്ള ആഗ്രഹത്തെ അർത്ഥം കാമിച്ചാണ് ഇവിടെ ധ്രുവൻ, അർത്ഥാർത്ഥി, ആ ഒരു ആഗ്രഹത്തോടു കൂടി ധ്രുവൻ നാരായണനെ ഭജിക്കാനായിട്ട് കാട്ടിലേക്ക് പോകും. അപ്പൊ ആ പോകുന്ന വഴിയില് നാരദ മഹർഷി വരും. നാരദ മഹർഷി വന്നിട്ട് പറയും, നീ ഇവിടെ എവിടെ പോവുകയാണ്? ഞാൻ നാരായണനെ ഭജിക്കാനായിട്ട് കാട്ടിൽ പോവുകയാണ്. അപ്പോ നാരദൻ പറയും, അയ്യോ, അത് കുട്ടികൾക്ക് പോകാൻ പറ്റുന്ന സ്ഥലമല്ല, അവിടെ വന്യമൃഗങ്ങളുണ്ട്, സർപ്പങ്ങളുണ്ട്, അപ്പൊ ഇതിന്റെ ദംശനമൊക്കെ ഏൽക്കും, അതുകൊണ്ട് അങ്ങനെ പോണ്ട, നീ തിരിച്ചു വീട്ടിൽ പോ. അപ്പൊ ഇല്ല, അത്രയും ദൃഢനിശ്ചയത്തോടു കൂടി ധ്രുവൻ, ആ കൊച്ചുകുട്ടി, നാരായണനെ ഭജിക്കാനായിട്ട് പോകും. അങ്ങനെ നാരായണനെ ഭജിക്കാനുള്ള ആ ദൃഢനിശ്ചയം കണ്ടിട്ട് നാരദൻ ആ കുട്ടിയെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നെല്ലാം പറഞ്ഞു കൊടുക്കും. അപ്പൊ അവിടെ ഒരു ഗുരു, ആ ഗുരു ശിഷ്യനായിട്ട് പറഞ്ഞു കൊടുക്കുകയാണ് ധ്രുവന്. ഗുരു പറയുന്നു എന്ത് ചെയ്യണം, എങ്ങനെയാണ് ഭഗവാനെ പ്രീതിപ്പെടുത്തുക. അങ്ങനെ 6 മാസം കഠിനമായ വ്രതം. 6 മാസം എങ്ങനെയാണ്? ആദ്യം പഴങ്ങളും വെള്ളമെല്ലാം കുടിച്ചു ജീവിക്കും 1 മാസം. 2-ാമത്തെ മാസം എന്ന് പറഞ്ഞാൽ പഴങ്ങളെല്ലാം ഉപേക്ഷിച്ച് വെള്ളം മാത്രം, പിന്നെ ഈ ഉണങ്ങിയ ഇലകൾ മാത്രം. അങ്ങനെ അവസാനം 6-ാമത്തെ മാസം ശ്വാസം മാത്രമായിട്ട്, പിന്നെ ശ്വാസം വരെ നിലച്ച് അത്രയും ശക്തിയുമായിട്ടുള്ള തപസ് ചെയ്യുകയാണ്. ആ തപസ് ചെയ്യുമ്പോ മുകളിലുള്ള, ഈ ഭൂമിയിൽ മുകളിലുള്ള സ്വർഗലോകത്തുള്ള ഇന്ദ്രനൊന്നും അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, അത്രയും ശക്തി. എല്ലാം വിറയ്ക്കുകയാണ്, പല ലോകങ്ങളും, എല്ലാ ലോകങ്ങളും വിറയ്ക്കുകയാണ്, അത്ര ശക്തിയുള്ള ആ ഒരു തപശ്ചര്യയാണ്. അങ്ങനെ 6 മാസം കൊണ്ട് ഭഗവാൻ ധ്രുവന്റെ അടുത്ത് വരികയാണ്. അപ്പൊ ധ്രുവന്റെ അടുത്ത് വരുമ്പോ ധ്രുവനൊന്നും എന്ത് പറയണം ഒന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ഭഗവാൻ തന്റെ ശംഖ് എടുത്ത് ധ്രുവന്റെ തലയിൽ ഇങ്ങനെ വെക്കും. അപ്പൊ ധ്രുവൻ പറയും, ഞാൻ ആഗ്രഹിച്ചത് എന്താണ് ആഗ്രഹിച്ചത്? അച്ഛനെക്കാളും വലിയ രാജാവായി വലിയ പൊസിഷനിൽ ഇരിക്കണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷെ ഭഗവാനെ കണ്ടു കഴിഞ്ഞപ്പോ ഒന്നും വേണ്ട, ഞാനൊരു ചില്ല് കണ്ണാടിയാണല്ലോ, ഞാൻ ആഗ്രഹിച്ചാണല്ലോ അങ്ങേ പ്രാർത്ഥിച്ചത്. ഭഗവാനെ കണ്ടപ്പോൾ ആ ഒരു ഭക്തി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ ധ്രുവൻ. അപ്പോ ആ ധ്രുവൻ ഇവിടെ എങ്ങനെയാണ്? അർത്ഥം കാംക്ഷിച്ചാണ് ഭഗവാനെ പ്രാർത്ഥിച്ചത്. അങ്ങനെ ധ്രുവന്റെ ആഗ്രഹം ഭഗവാൻ അറിയായിരുന്നു എന്താഗ്രഹിച്ചാണ്. അങ്ങനെയാണ് ധ്രുവലോകം ഇപ്പോഴും നമുക്ക് കാണാം. പോൾ സ്റ്റാർ എന്ന് പറയുന്ന ആ നക്ഷത്രം ധ്രുവലോകമാണ്. ആ ധ്രുവലോകത്താണ് ഇപ്പോൾ ധ്രുവൻ താമസിക്കുന്നത്. അങ്ങനെ ധ്രുവനും അത്രയും ഭക്തിയുത സേവനം ചെയ്ത് അവിടെ താമസിക്കുകയാണ്. ഇതാരാണ് ഈ പിക്ചറിലുള്ളത്? ഗജേന്ദ്രമോക്ഷ അല്ലേ? അതെ, ഗജേന്ദ്രമോക്ഷ. ഗജേന്ദ്രമോക്ഷത്തില് ഗജേന്ദ്രൻ എന്താ ആഗ്രഹിച്ചത്? ഗജേന്ദ്രൻ ദുഃഖം വന്നപ്പോഴാണല്ലേ ഗജേന്ദ്രൻ ഭഗവാനെ പ്രാർത്ഥിച്ചത്. അപ്പോ 4 കൂട്ടര് ഒരു ഉദാഹരണം പറയാണ്. ആദ്യം പറഞ്ഞ എന്താണ്? ദുഃഖിതനുള്ള ഒരു ഉദാഹരണമാണ് ഗജേന്ദ്രൻ. അപ്പൊ ഗജേന്ദ്രൻ, നമുക്കറിയാം ഗജേന്ദ്രൻ അത്രയും വേദന സഹിച്ച് 1000 വർഷത്തോളം ഈ മുതലയുടെ കടിയേറ്റ് കാല് മുതലയുടെ വായിലായി. അത്രയും നാള് നടന്നപ്പോഴും ഗജേന്ദ്രൻ പ്രാർത്ഥിക്കുന്നു. ഗജേന്ദ്രൻ സ്തുതി ചെയ്യുമ്പോൾ ഒരിക്കലും എന്നെ രക്ഷിക്കണേ എന്നൊന്നും അല്ല, ഭഗവാനെ സ്തുതിക്കുകയാണ് ചെയ്യുന്നത്. അത്രയും സമയം ആ ഉള്ള താമര, ആ ഒരു നദിയിലുള്ള താമര എടുത്ത് ഭഗവാന് കൊടുത്താണ് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നത്. അവസാനമാണ് പറയുന്നത് എന്റെ ഈ ദുഃഖത്തിൽ നിന്ന് രക്ഷിക്കണേ എന്ന്. അങ്ങനെ ഭഗവാൻ പെട്ടെന്ന് തന്നെ പറന്ന് ആ ഗരുഡന്റെ പുറത്ത് കയറി പറന്നു വരികയാണ്. അങ്ങനെ ചക്രം വിട്ട് ആദ്യം
കുഹു എന്ന ഈ മുതലയെ വധിക്കുന്നു, അതിന് മോക്ഷം കൊടുക്കുന്നു. അതാണ് ആദ്യത്തെ. ഇതാരാണ് ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്നത്? ദ്രൗപദി. ആ, ദ്രൗപദി ദ്രൗപദി വക്സാശി. അവിടെയും ദ്രൗപദി ഭഗവാനെ വിളിക്കുമ്പോ എന്താണ്, ആ ഒരു ദുഃഖം വന്നപ്പോ ഭഗവാനെ വിളിച്ചു, അത് ദുഃഖിതയായിരുന്നു. ഇത് വാട്ടിക. വാട്ടിക എന്ന് പറയുന്നത് ശുഗദേവ ഗോസ്വാമിയുടെ മാതാവാണ്. വ്യാസദേവന്റെ മകനാണ് ശുഗദേവ ഗോസ്വാമി. ശുഗദേവ ഗോസ്വാമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീമദ് ഭാഗവതം പരിശുദ്ധ മഹാരാജാവിന് പറഞ്ഞു കൊടുത്ത ശുഗദേവൻ. അപ്പൊ ആ ശുഗദേവൻ ഈ അമ്മയുടെ വയറ്റിൽ 16 വർഷമാണ് കിടന്നത്. ഈ 16 വർഷം കിടന്ന എന്താണ്, വെളിയിൽ വരുന്നില്ല. വന്നാൽ ഞാൻ ഭൗതിക ലോകത്ത് പെട്ടുപോകും, ഈ മായയിൽ അടിപ്പെട്ടു പോകും എന്ന് പറഞ്ഞ് വരുന്നില്ല. അപ്പൊ ഈ അമ്മ ഒരുപാട് വേദനിക്കുകയാണ്. അപ്പൊ ആ അമ്മയുടെ ദുഃഖം മാറ്റാൻ ഭഗവാൻ തന്നെ വരും. ഭഗവാനെ പ്രാർത്ഥിച്ച് ഭഗവാൻ വന്നിട്ട് പറയും, ഇല്ല, നീ ഒരിക്കലും നീ വേഗം പുറത്തു വരൂ, നീ ഒരിക്കലും ഭൗതികമായ മായയിൽ അടിപ്പെടുകയില്ല. അങ്ങനെയാണ് ശുഗദേവൻ അമ്മയുടെ അടുത്തുനിന്ന് വരുന്നത്. അപ്പൊ ഇവിടെ ഈ 3 പേരും ദുഃഖം വന്നപ്പോ ഭഗവാനെ സമീപിച്ചു. അപ്പൊ ഈ പിക്ചറിൽ കാണിച്ചിരിക്കുന്ന ആരാണ്? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. ഇത് ഈ അറ്റത്തുള്ളത് ശ്രീബുദ്ധനാണോ? ശ്രീബുദ്ധനല്ല. ഇത് നമ്മുടെ ശുഗദേവൻ തന്നെ പരീക്ഷിത്ത് രാജാവിന് 7 ദിവസം കൊണ്ട് സർപ്പദംശനമേറ്റു മരിക്കും എന്നറിഞ്ഞപ്പോൾ പരീക്ഷിത്ത് രാജാവ് ശ്രീമദ് ഭാഗവതം പറഞ്ഞു കൊടുക്കുകയാണ്. ഈ ഇരിക്കുന്നത് ശുഗദേവ ഗോസ്വാമിയായി. ഇപ്പൊ പറഞ്ഞില്ലേ അമ്മയുടെ വയറ്റിൽ കിടന്നോന്ന്, ആ ശുഗദേവ ഗോസ്വാമിയാണിത് പരീക്ഷിത്ത് രാജാവിന് പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പൊ ഇവിടെ പരീക്ഷിത്ത് രാജാവ് എന്താണ് ഭഗവാനിൽ നിന്ന് കേൾക്കുന്നു. അടുത്തത് ധ്രുവൻ. ധ്രുവൻ എന്ന് പറയുന്നത് എങ്ങനെയാണ്? ധ്രുവൻ തനിക്ക് അർത്ഥം കാമിച്ചിട്ടാണ് ഭഗവാനെ സമീപിച്ചത്. അതുപോലെ ഈ കാണിച്ചിരിക്കുന്നത് സുഗ്രീവൻ, സുഗ്രീവനുമായിട്ട് ശ്രീരാമൻ ആ ഒരു ഡീല് വെക്കുകയാണ്. അതായത് ആരെയാണ്? ബാലിയെ വധിക്കണം, ബാലിയെ വധിച്ചതിന് ശേഷം സീതേനെ കണ്ടുപിടിക്കാൻ ഞങ്ങൾ സഹായിക്കാം. അപ്പൊ അവിടെയും ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ഡീൽ, അർത്ഥം കാംക്ഷിച്ചാണ് ഇവിടെയും വന്നത്. ഇനി അടുത്തത് നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാരാണ്. നൈമിഷാരണ്യത്തിലുള്ള ഋഷിമാർ എന്ന് പറയുന്നത് സൂത ഗോസ്വാമിയിൽ നിന്ന് എന്താണ് കാര്യം എന്നറിയാൻ വേണ്ടി, സീരിയസ് ആയിട്ട് ചോദിക്കുകയല്ല, കാര്യങ്ങൾ അറിയാൻ വേണ്ടി എന്നുള്ള രീതിയിൽ, അത് ജിജ്ഞാസുക്കളായിട്ടുള്ള രീതിയായിരുന്നു. ജിജ്ഞാസു. പിന്നെ ജ്ഞാനി എന്ന് പറയുന്ന 4 കുമാരന്മാരാണ് ജ്ഞാനി എന്നുള്ളതിന് ഉദാഹരണം. അപ്പൊ ഇതെല്ലാം ഈ 4 തരം കൂട്ടർ ആൾക്കാരും ഇവരെല്ലാരും അശുദ്ധ ഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്താൽ ഭക്തിയിൽ ഉയരാൻ പറ്റുന്ന ഇതാണ്. അപ്പൊ ഇവരെല്ലാരും ശുദ്ധഭക്തരാണ്. ഈ കാണിച്ചിരിക്കുന്ന ഗജേന്ദ്രൻ എത്ര വലിയ ഭക്തനാണ്. നേരത്തെ ഒരു രാജാവായിരുന്നു ഗജേന്ദ്രനായിട്ട് വന്നത്. ദ്രൗപദി, നമുക്ക് പറയാൻ വാക്കുകളില്ലല്ലേ, ദ്രൗപദിയുടെ ഭക്തി. അതുപോലെ വ്യാസദേവൻ, പരീക്ഷിത്ത് രാജാവ്, എല്ലാരും ശുദ്ധ ഭക്തിയിലെ ലെവലിലേക്ക് പോയ ആൾക്കാരാണ്. ഇനി എന്താണ് ഭഗവാൻ പറയുന്നത്? ബഹുനാം ജന്മനാമന്തേ ജ്ഞാനവാം മാം പ്രപദ്യതേ വാസുദേവ സർവമിതി സമഹാത്മാസു ദുർലഭം. അസംഖ്യം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി എന്നെ അവർ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. എത്ര ജന്മം എടുത്താലാണ് നമുക്ക് എല്ലാവർക്കും ഈ ഭക്തി കിട്ടുക? അപ്പം ഭഗവാനെ മനസ്സിലാക്കാനും ഭക്തിയുത സേവനം ചെയ്യാനും ബഹുനാം ജന്മനാമന്ത്യേ, അസംഖ്യം ജനന മരണങ്ങൾ എടുത്താലാണ്. അപ്പൊ നമ്മളെല്ലാരും എത്ര ഭാഗ്യവാന്മാരാണ്. ആ ഒരു ഭാഗ്യം, അത്ര ജന്മമരണം കഴിഞ്ഞെത്തിയതാണ് നമ്മൾ ഇവിടെ. അതുകൊണ്ടാണ് നമുക്ക് കാരണങ്ങൾക്കും കാരണഭൂതനാണ് ഭഗവാൻ, പരമ ദിവ്യോത്തമ പുരുഷനാണ് ഭഗവാൻ എന്ന് നമുക്ക് അറ്റ്ലീസ്റ്റ് ഒന്ന് മനസ്സിലാക്കാനെങ്കിലും കഴിയുന്നത്. അങ്ങനെ മനസ്സിലാക്കി ഭഗവാനെ ശരണം പ്രാപിക്കുക. അങ്ങനെയുള്ളവർ വളരെ വിരളമാണ് എന്ന് ഭഗവാൻ തന്നെ പറയുന്നു. കാമൈസ്തൈസ്തൈർഹ്യജ്ഞാന പ്രബധ്യന്തേന്യദേവത തം തം നിയമമാസ്ഥായ പ്രകൃത്യാ നിയഥാ സ്വയാ. ഭൗതികാഭിലാഷങ്ങളെക്കാൾ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവർ ദേവന്മാരെ ശരണം പ്രാപിക്കുന്നു. പ്രത്യേക നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് അവർ സ്വപ്രകൃതിയാൽ ദേവന്മാരെ ആരാധിക്കുന്നു.
അപ്പൊ ഇപ്പോഴും ആഗ്രഹങ്ങൾ സാധിക്കാനായിട്ട് മറ്റു ദേവന്മാരെ ആരാധിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോ അവരെന്താണ്, അവർ കൃതജ്ഞ എന്ന് പറയുമ്പോ അവര് അറിവില്ലാത്തവരാണ്. അപ്പൊ ദേവന്മാരെന്ന് പറയുമ്പോൾ എന്താണ്, ഈ ദേവന്മാർക്കെല്ലാം ശക്തി ഭഗവാനിൽ നിന്നാണ് കിട്ടിയത്. ദേവന്മാരെ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ചില നിബന്ധനകളെല്ലാം അനുസരിച്ച് പ്രാർത്ഥിക്കും. പക്ഷെ ദേവന്മാർക്ക് ഒരിക്കലും ജനന മരണ വ്യാധിയിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ അവർക്ക് കഴിയില്ല. ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ എന്താ സംഭവിക്കുക? ഇപ്പൊ ഞാൻ പ്രാർത്ഥിക്കുകയാണ്, എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണേ, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം സാധ്യമുണ്ട്. അപ്പൊ ദേവന്മാരെന്താണ്, ഓക്കെ അത് സാധിച്ചു തരും. പക്ഷെ ആ ഒരു ഭൗതികമായിട്ടുള്ള കാര്യങ്ങൾ സാധിപ്പിച്ചു തരാനേ ദേവന്മാർക്ക് സാധിക്കൂ. ജനന മരണത്തിൽ നിന്ന് എനിക്ക് മുക്തി ലഭിച്ച് എനിക്ക് ആധ്യാത്മികതയിലേക്ക് ഉയരാനായിട്ട് അത് ഭഗവാന് മാത്രമേ നമ്മളെ ജനന മരണത്തിൽ നിന്നും മോചിപ്പിക്കാനായിട്ട് സാധിക്കൂ. ഈ ദേവന്മാരെല്ലാം ഭഗവാന്റെ പെർമിഷനോട് കൂടിയാണ് നമുക്ക് എല്ലാം ചെയ്തു തരുന്നത്. ഭഗവാനെ നമ്മൾ പ്രാർത്ഥിച്ചാൽ നമുക്ക് ഈ ഭൗതിക ജനന മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. മറ്റു ദേവന്മാരെ ആരാധിച്ചാലുള്ള കുഴപ്പം എന്താണ്? ഈ ഭൗതികതയിൽ തന്നെ നമ്മൾ പെട്ടുകിടക്കുകയേ ഉള്ളൂ. എന്നാൽ ഈ ദേവന്മാർക്കെല്ലാം ശക്തി കൊടുത്തത് ഭഗവാനാണ്. ഈ ഭഗവാന്റെ പെർമിഷനോട് കൂടിയാണ് ഇവരെല്ലാരും നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നത്. അതുപോലെ ഈ ഭഗവാൻ നമുക്ക് ആ ദേവന്മാരോടുള്ള വിശ്വാസം നമ്മളിൽ ഉറപ്പിക്കുന്നതും എല്ലാം ഭഗവാൻ തന്നെ. നമ്മുടെ ഉള്ളിൽ ആ പരമാത്മാവാണ് നമുക്ക് ഓരോ ദേവന്മാരിലുള്ള വിശ്വാസം നമ്മളിൽ ഉണ്ടാക്കി തരുന്നതും. എല്ലാം ഭഗവാൻ അർപ്പിച്ചാണ്. നമ്മൾ ഭഗവാൻ കൃഷ്ണനെ പ്രാർത്ഥിക്കൂ. നമ്മൾ ദേവന്മാരെ ആരാധിച്ചാൽ പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടും. ഇപ്പോ ഹിരണ്യകശിപു, രാവണൻ, ഇവരെല്ലാരും ദേവന്മാരെ പ്രാർത്ഥിച്ചു, അവർക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടി. പക്ഷെ അവസാനം എന്താ സംഭവിച്ചത്? അവസാനം നാശമാണ് എല്ലാവർക്കും സംഭവിച്ചത്. അപ്പൊ പെട്ടെന്നുള്ള കാര്യസാധ്യത്തിന് ദേവന്മാരെ സമീപിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ ഒരിക്കലും ശാശ്വതമായ ആ ഒരു റിസൾട്ട് ദേവന്മാരെ പ്രാർത്ഥിച്ചാൽ നമുക്ക് കിട്ടുകയില്ല. യോ യാം തനും ഭക്ത ശ്രദ്ധയാർച്ചിതുമിച്ഛതി തസ്യാചലം ശ്രദ്ധാം താമേവ വിദധാമ്യഹം. ഞാൻ പരമാത്മരൂപേണെ സർവഹൃദയങ്ങളിലും കുടികൊള്ളുന്നു. ഏത് ദേവതയെ ആരാധിക്കാൻ ആഗ്രഹിക്കുന്നുവോ ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്ക വിധം ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നതും ഞാനാണ്. കണ്ടോ, ഭഗവാൻ തന്നെ പറയുകയാണ് ഇവിടെ, ഞാൻ തന്നെയാണ് എല്ലാവർക്കും ഈ ഒരു വിശ്വാസം തരുന്നത് എന്ന്. നമുക്ക് ഏതെങ്കിലും ഒരു ദേവനയോടോ ദേവിയോടോ വളരെ ആരാധനയുണ്ട്. അപ്പൊ ചിലർ പറയും എനിക്ക് മഹാദേവനാണ്, ചിലർ പറയും എനിക്ക് മുരുകനാണ്, എനിക്ക് ഗണേശനാണ് എന്റെ ഇഷ്ട ദേവത. ഈ വിശ്വാസമൊക്കെ നമുക്ക് ഉറപ്പിച്ചു തരുന്നത് ആരാണ്? ഭഗവാൻ തന്നെ പറയുന്നു, ആ പ്രത്യേക മൂർത്തിയിൽ മുഴുവൻ ശ്രദ്ധയും കേന്ദ്രീകരിക്കത്തക്കമുള്ള ഒരാളുടെ വിശ്വാസം ഉറപ്പിക്കുന്നത് ഞാനാണ് എന്ന് ഭഗവാൻ പറയുകയാണ്. നാഹം പ്രകാശ സർവസ്യ യോഗമായ സമാവൃതഃ മൂഢോയം നാഭിജാനാതി ലോകോ മാമജമവ്യയം. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഞാൻ ഒരിക്കലും പ്രത്യക്ഷനാവില്ല. യോഗമായ എന്ന എന്റെ അന്തരംഗ ശക്തി അവരിൽ നിന്നും എന്നെ മറച്ചു വെക്കുന്നു. തന്മൂലം അജനും അവ്യയനുമാണ് ഞാനെന്ന് അവർ അറിയുന്നില്ല. ഭഗവാന് രൂപമില്ല, ഭഗവാനെ ഭഗവാൻ ഇല്ല എന്നൊക്കെ പറയുന്നത് എന്തുകൊണ്ടാണ്? അങ്ങനെ എല്ലാവർക്കും ഭഗവാനെ മനസ്സിലാക്കാൻ സാധിക്കില്ല. ബുദ്ധിയില്ലാത്തവർക്കും മൂഢന്മാർക്കും ഒരിക്കലും പ്രത്യക്ഷനാവില്ല. പിന്നെന്താണ് ഭഗവാനോ? ദൈവമുണ്ടോ? പിന്നെന്താ ദൈവം നമ്മുടെ മുമ്പിൽ വരാത്തത്? എങ്ങനെയാ ദൈവത്തിനെ കണ്ടിട്ടുള്ളോ? ഒന്ന് ആലോചിച്ച് നോക്കുക. നമ്മളുടെ ഇന്ത്യൻ പ്രസിഡന്റിനെ കാണുക, അല്ലെങ്കിൽ പ്രധാനമന്ത്രി, ചീഫ് മിനിസ്റ്ററിനെയൊക്കെ നമുക്ക് ചുമ്മാ പോയി കാണാൻ പറ്റുമോ? അവരെയൊക്കെ കാണണമെങ്കിൽ തന്നെ എന്തെല്ലാം പ്രോസസ്സ് കഴിഞ്ഞാണ് നമുക്ക് കാണാൻ പറ്റുക. അപ്പൊ ഈ ഭക്തയും പരമദിവ്യോത്തമ പുരുഷൻ, ഈ ബ്രഹ്മാണ്ടങ്ങളെല്ലാം നിർമ്മിച്ച ആ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ കാണാൻ എന്ത് യോഗ്യതയാണ് നമുക്കുള്ളത്? നമുക്കൊരിക്കലും ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. ഭക്ത്യാനാം അഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയൂ. ആ ശുദ്ധ ഭക്തി കൊണ്ട്, അനന്യമായ ഭക്തി കൊണ്ട്. എത്ര പേര് ഭഗവാനെ കണ്ടവരുണ്ട്? നമുക്കറിയാം, കുറൂരമ്മ കണ്ടിട്ടുണ്ട്, പൂന്താനം, എത്ര ഭക്തന്മാര്, എണ്ണിയാൽ പറ്റാത്തത്രയും ഭക്തന്മാർ. അവരൊക്കെ എങ്ങനെയാണ് ഭഗവാനെ മനസ്സിലാക്കിയത്? അവരുടെ എല്ലാവരുടെയും കൂടെ ഭഗവാൻ എങ്ങനെ ഉണ്ടായി?
ശുദ്ധമായ ഭക്തി കൊണ്ട്, അനന്യ ഭക്തി കൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റൂ. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ എല്ലാരും മറച്ചു വെച്ചിരിക്കുകയാണ്. അന്തരംഗ ശക്തി, ഭഗവാന്റെ തന്നെ ആ അന്തരംഗ ശക്തി നമ്മളിൽ നിന്നും മറച്ചു വെച്ചിരിക്കുകയാണ് ഭഗവാനെ. അങ്ങനെ അജനാണ്, അവ്യയനുമാണ് ഭഗവാൻ എന്ന് നമ്മൾ മനസ്സിലാക്കുന്നില്ല. ആ ഭഗവാന്റെ ആ ഒരു ശക്തി കാരണമാണ് നമ്മൾ ഈ ഒരു മോഹവലയത്തിൽ പെട്ടിരിക്കുന്നത്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന ഭവിഷ്യാനി ച ഭൂതാനി മാം തു വേദന കശ്ചന. ഹേ അർജുന, പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇന്ന് സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതുമായ എല്ലാം അറിയാം. എല്ലാ ജീവാത്മാക്കളും എനിക്ക് സുപരിചിതരാണ്, പക്ഷെ എന്നെ ആർക്കും അറിയാൻ വയ്യ. അപ്പൊ ഭഗവാനെ എല്ലാം അറിയാം. നമ്മളുടെ കഴിഞ്ഞ ജന്മം എന്താണ്, ഇനി എന്താണ് വരാൻ പോകുന്നത് എന്നെല്ലാം ഭഗവാൻ അറിയാം. എന്നാൽ ഭഗവാനെ നമുക്ക് ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. പരമപുരുഷനായ എനിക്ക് പണ്ടുണ്ടായതും ഇനി സംഭവിക്കുന്നതും മേലിൽ വരാൻ പോകുന്നതും എല്ലാം അറിയാം. എല്ലാ ജീവജാലങ്ങൾക്കും എനിക്ക് സുപരിചിതമാണ്. അപ്പൊ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ നമ്മളൊരു കാര്യം ചെയ്താൽ ആരും കണ്ടില്ല എന്ന് വിചാരിക്കും. നമ്മളുടെ ഉള്ളിൽ ആ പരമാത്മാവ് ഇരിക്കുകയാണ്. ആ പരമാത്മാവ് എല്ലാം കാണുന്നുണ്ട്. ജന്മജന്മാന്തരം നമ്മുടെ കൂടെ വരികയാണ്. ഈ ഒരു നമ്മളുടെ കുടുംബാംഗങ്ങളും നമ്മളുടെ സുഹൃത്തുക്കളും എല്ലാം എത്ര നാള് നമ്മുടെ കൂടെ കാണും? നമ്മൾ മരിക്കുന്നവരെ അവർക്ക് വരാൻ സാധിക്കുകയുള്ളൂ. മാക്സിമം നമ്മൾ മരിക്കുമ്പോൾ അവര് നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. പക്ഷെ മരണത്തിന് ശേഷം എന്ത് സംഭവിക്കുന്നു? അതിൽ കൂടെ നമ്മുടെ ആരാണ് വരുന്നത്? നമ്മൾ ഒരു അടുത്ത ശരീരത്തിൽ കയറുമ്പോൾ, ഈ ആത്മാവ് അടുത്ത ശരീരത്തിൽ കയറുമ്പോൾ കൂടെ നമ്മുടെ പരമാത്മാവും വരികയാണ്. അപ്പൊ കഴിഞ്ഞ ജന്മത്തിലും അതേ പരമാത്മാവ് നമ്മുടെ കൂടെ വരികയാണ്. അപ്പൊ കഴിഞ്ഞ ജന്മം നടന്നതും ഇനി വരാൻ പോകുന്നതും എല്ലാം ഭഗവാൻ അറിയാം. നമ്മൾ അതെല്ലാം മറക്കുകയാണ്. സാധിഭൂതാദി ദൈവം മാം സാധിയജ്ഞം ചയേ വിധു പ്രയാണകാലേ മാം തേ വിധുർയുക്ത ചേതസ. എന്നെ അറിയുകയും എപ്പോഴും എന്നെ കുറിച്ചുള്ള ബോധം പുലർത്തുകയും ചെയ്യുന്നവർ, ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും സർവ്വയജ്ഞങ്ങളുടെയും നിയന്താവായ ഭഗവാനാണ് ഞാനെന്ന് അറിയുന്നവർ മരണസമയത്ത് പോലും നമ്മൾ ഭഗവാനെ സ്മരിക്കും. അപ്പൊ മരണസമയത്ത് സ്മരിക്കുന്ന എങ്ങനെയുള്ളവരാണ്? ഭഗവാനെ കുറിച്ച് ആ ഒരു ബോധം പുലർത്തുന്നവർക്ക്. ഭൗതിക പ്രപഞ്ചങ്ങളുടെയും ദേവന്മാരുടെയും എല്ലാം നിയന്താവാണ്. ഈ ദേവന്മാരുടെ എല്ലാം പരമദിവ്യോത്തമ പുരുഷൻ, ഈ ഭൗതിക പ്രപഞ്ചം നിർമ്മിച്ചതും ദേവന്മാർക്ക് ആ ശക്തി കൊടുത്തതും എല്ലാ യജ്ഞങ്ങളുടെയും നിയന്താവും എല്ലാം ഭഗവാനാണെന്ന് മനസ്സിലാക്കുന്ന ഒരുവൻ മരണസമയത്ത് പോലും ഭഗവാനെ സ്മരിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാരും 3 വട്ടം ഹരേ കൃഷ്ണ മഹാമന്ത്രം ചൊല്ലിക്കോളൂ.